Hello friends, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് പ്രിൻസിപ്പിൾസ് ഓഫ് മിൽക്ക് പ്രോസസ്സിംഗ്, അതുപോലെ അതിൽ പാസ്ചറൈസേഷൻ ആൻഡ് സ്റ്റെറിലൈസേഷൻ. അപ്പോൾ നിങ്ങൾ ഒരു കാര്യം ശ്രദ്ധിക്കുക, നമ്മുടെ ഈ പ്രിൻസിപ്പിൾസ് ഓഫ് മിൽക്ക് പ്രോസസ്സിംഗ് എന്ന് പറയുന്നതാണ് നമ്മൾ ഇതുവരെ പറഞ്ഞിരിക്കുന്ന മിൽക്ക് ട്രാൻസ്പോർട്ടിങ്ങും മിൽക്ക് കളക്ഷനും അതുപോലെ ക്ലീൻ മിൽക്ക് പ്രൊഡക്ഷനും ഇതെല്ലാം തന്നെ നമ്മുടെ മിൽക്ക് പ്രോസസ്സിങ്ങിന്റെ ഓരോ സ്റ്റെപ്പുകളാണ്. അപ്പോൾ അതിൽ വരുന്നതാണ് പിന്നെ ചില്ലിങ്, പാസ്ചറൈസേഷൻ ആൻഡ് സ്റ്റെറിലൈസേഷൻ. ഇതൊക്കെ എന്ന് പറയുന്നത് മിൽക്ക് പ്രോസസ്സിങ്ങിലുള്ള ഘട്ടങ്ങൾ തന്നെയാണ്. ഇനി പാസ്ചറൈസേഷൻ സ്റ്റെറിലൈസേഷൻ കഴിഞ്ഞു കഴിഞ്ഞാൽ അടുത്ത ടോപ്പിക്ക് വരുന്ന ഹോമോജനൈസേഷൻ, അതുപോലെ അതിന്റെ ക്ലീനിങ്, പിന്നെ അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും നമ്മുടെ മിൽക്ക് പ്രോസസ്സിങ്. അത് എവിടം വരെ എത്തുമെന്ന് വെച്ച് കഴിഞ്ഞാൽ മിൽക്കിന്റെ ഒരു പ്രൊഡക്റ്റ്, മിൽക്കും മിൽക്ക് പ്രൊഡക്റ്റും നമ്മുടെ മാർക്കറ്റിലേക്ക് എത്തുന്നത് വരെയുള്ള എല്ലാ കാര്യങ്ങളും തന്നെ മിൽക്ക് പ്രോസസ്സിംഗ് എന്നുള്ള ഹെഡിങ്ങിൽ വരുന്നതാണ്. അപ്പൊ ഈ പാസ്ചറൈസേഷനും അതിന്റെ ചെറിയൊരു കാര്യം മാത്രമേ നമ്മൾ പറയുന്നുള്ളൂ. മിൽക്ക് പ്രോസസ്സിംഗിൽ അതിന്റെ സ്റ്റെപ്സ് മാത്രം ജസ്റ്റ് ഒന്ന് പറയുന്നു. ബാക്കി ഓരോ ഘട്ടങ്ങളിലുള്ളതും നമ്മൾ ഓരോ ഘട്ടങ്ങളായിട്ടാണ് ഡിസ്കസ് ചെയ്തു പോകുന്നത്. അപ്പൊ ഇന്നത്തെ ഇതിൽ നമ്മൾ മെയിൻ ആയിട്ട് പറയുന്നത് പാസ്ചറൈസേഷനും സ്റ്റെറിലൈസേഷനും ആണ്. അപ്പൊ ഈ പാസ്ചറൈസേഷനും സ്റ്റെറിലൈസേഷനും പഠിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ എല്ലാവരും തയ്യാറായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പൊ നിങ്ങൾ എന്തായാലും എക്സാം അടുത്തത് കൊണ്ട് തന്നെ ഏകദേശം നിങ്ങളുടെ കയ്യിലുള്ള മെറ്റീരിയൽ വെച്ചിട്ട് എന്തായാലും പാസ്ചറൈസേഷനും സ്റ്റെറിലൈസേഷനും നിങ്ങൾ വായിച്ചിട്ടുണ്ടാവും. അപ്പൊ അതുകൊണ്ട് നമുക്ക് ഒന്നും കൂടെ സിമ്പിൾ ആവും, പറയുന്നത് നിങ്ങൾക്ക് പെട്ടെന്ന് മനസ്സിലാവുമെന്ന് വിചാരിക്കുന്നു. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കരുത്. ഈ ഒരു ഡയറി ഇൻസ്ട്രക്ടറുടെ ഡയറി സയൻസിലെ ടോപ്പിക്സ് കഴിഞ്ഞാൽ ഉടനെ നമുക്ക് എന്ത് ചെയ്യാം, ഓരോന്നിൻ്റെയും റിവിഷൻ ക്ലാസ്സസ് വെക്കാം. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു 5 or 6 ചാപ്റ്റേഴ്സ് ഒരുമിച്ച് അതിൻ്റെ ബേസിക് സമ്മറി മാത്രം നമുക്ക് പറഞ്ഞിട്ട് നിർത്തുന്ന രീതിയിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ മാത്രം പറയുന്ന ഒരു 5 or 6 ടോപ്പിക്സ് പെട്ടെന്ന് ഒരു 1 or 2 മണിക്കൂർ കൊണ്ട് കഴിയുന്ന രീതിയിൽ നമുക്കൊരു റിവിഷൻ ക്ലാസ്സസ് നമുക്ക് വെക്കാം. അങ്ങനെയാകുമ്പോൾ കുറച്ചും കൂടെ ലാസ്റ്റ് സമയത്ത് തുടങ്ങുന്നവർക്ക് വളരെയധികം യൂസ്ഫുൾ ആയിരിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും ഡയറി സയൻസ് അങ്ങനെ വലിയതുണ്ടാവില്ല, കാരണം നമ്മൾ ഡയറി സയൻസിന്റെ ഏകദേശം എല്ലാ ക്ലാസ്സുകളും എടുക്കുന്നുണ്ട്. ബാക്കിയുള്ള സബ്ജക്റ്റുകളുടെ ഒരു ബ്രീഫ് സമ്മറി നമുക്ക് എന്ത് ചെയ്യാം, ഒരു ഹോൾ റിവിഷൻ ആയിട്ട് എടുക്കാൻ കഴിയും. ഓക്കെ, ഇത്രയാണ്. പിന്നെ ഷെയർ ചെയ്യാൻ മറക്കരുത്, നിങ്ങളുടെ എല്ലാ ഫ്രണ്ട്സിനും ഷെയർ ചെയ്ത് കൊടുക്കുക. അങ്ങനെയാണെങ്കിൽ മാത്രമേ നമുക്കും കൂടെ ക്ലാസ് എടുക്കാൻ വേണ്ടിയിട്ട് വലിയ ഇൻട്രസ്റ്റ് ഉണ്ടാവത്തുള്ളൂ. നിങ്ങൾക്കറിയാമല്ലോ. അപ്പോൾ നിങ്ങളുടെ ഔട്ട്പുട്ട് എങ്ങനെയാണോ അതിനനുസരിച്ചായിരിക്കും ഞാൻ തരുന്ന ഇൻപുട്ടും കൂടെ ഉണ്ടാവുക. ഓക്കെ, ഇതാണ് നമ്മുടെ എല്ലാ പ്രോസസ്സും എന്ന് പറയുന്നത്. ഓൾ പ്രോസസ് എങ്ങനെയാണ്, അതിന്റെ സ്റ്റെപ്സ് ആണ്. നമുക്ക് ഒരു ജസ്റ്റ് ഒരു ഓരോ കാര്യങ്ങളും നമുക്ക് വേഗം അങ്ങ് പറഞ്ഞു വെക്കാം. അതിൽ ഫസ്റ്റ് വൺ ട്രാൻസ്ഫർ ഓഫ് മൊമെന്റം. മൊമെന്റം എന്ന് പറയുന്നത് എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ, ട്രാൻസ്ഫർ ഓഫ് മൊമെന്റം എന്ന് പറയുന്നത് വളരെ സിമ്പിൾ ആണ്. നമ്മൾ പറഞ്ഞു ലോഡിങ് അൺലോഡിങ് എന്നൊക്കെ പറഞ്ഞു അല്ലെ. അപ്പൊ ആ ഒരു രീതി മാത്രമാണ് ഉദ്ദേശിക്കുന്നത്. പമ്പിങ്, ഫ്ലോ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് ട്രാൻസ്ഫർ ഓഫ് മൊമെന്റം എന്ന് പറയുന്നത്. അപ്പൊ ഈ സാധനം തന്നെ നമുക്ക് എന്ത് ചെയ്യണം, അൺലോഡ് ചെയ്തതിനു ശേഷം നമ്മുടെ ഹീറ്റിങ്, കൂളിങ് അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും ചെയ്യണമെങ്കിൽ എന്ത് ചെയ്യണം, നമുക്കതൊക്കെ ഫ്ലോ ചെയ്യിപ്പിക്കണം. അപ്പൊ അതിനെയാണ് ട്രാൻസ്ഫർ ഓഫ് മൊമെന്റം എന്ന് പറയുന്നത്. പമ്പിങ്, ഫ്ലോ അതിന് വലിയ ഇമ്പോർട്ടൻസ് നിങ്ങൾ കൊടുക്കേണ്ടതില്ല. രണ്ടാമത്തേതാണ് ഇമ്പോർട്ടൻ്റ് ആണ് ഹീറ്റ് ട്രാൻസ്ഫർ എന്ന് പറയുന്നത്. ഹീറ്റ് ട്രാൻസ്ഫറിൽ വരുന്നതാണ് ഹീറ്റിങ്ങും കൂളിങ്ങും. ഓക്കെ, ഹീറ്റിങ്ങും വരുന്നുണ്ട്, അതിൽ കൂളിംഗ് വരുന്നുണ്ട്. അത് നമുക്ക് പാസ്ചറൈസേഷനും സ്റ്റെറിലൈസേഷനും ഒക്കെ പഠിക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും എന്താണ് ഹീറ്റിങ്ങും കൂളിങ്ങും രണ്ടും വരുന്നത്. അപ്പോൾ ആദ്യം എന്ന് തന്നെ പറയാം, നമ്മൾ മിൽക്ക് കളക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കിട്ടുന്ന റോ മിൽക്കിനെ നമ്മൾ പറഞ്ഞു 4 മണിക്കൂറൊക്കെ അത് എന്ത് ചെയ്യുള്ളൂ, കണ്ടാമിനേഷൻ നടക്കാതെ അത് നമുക്ക് നല്ല രീതിയിൽ കിട്ടത്തുള്ളൂ എന്ന് നമ്മൾ മുമ്പേ തന്നെ പറഞ്ഞതായിരുന്നു. അപ്പൊ ഈ 4 മണിക്കൂർ തന്നെ കിട്ടുന്നത് നമ്മൾ പറഞ്ഞു 4 ഡിഗ്രി സെൽഷ്യസോ അല്ലെങ്കിൽ അതിന് താഴെയോ ആയിരിക്കണം അതിന്റെ ടെമ്പറേച്ചർ എന്ന് പറഞ്ഞിരുന്നു. അപ്പൊ ഇത് തന്നെയാണ് നമ്മൾ പറയുന്നത് ഹീറ്റ് ട്രാൻസ്ഫർ, ഹീറ്റിങ്ങും അതിലെ കൂളിങ്ങും എന്ന് പറയുന്നത്. പിന്നെ തേർഡ് സ്റ്റെപ്പാണ് മിക്സിംഗ് ഓർ കമ്മ്യൂഷൻ. ഇതിലെന്ന് പറയുന്നത് നമുക്കറിയാം ഹോമോജനൈസേഷൻ, റീകോമ്പിനേഷൻ, സ്റ്റൈറിങ്, ആറ്റമൈസേഷൻ അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളുമാണ് ഇതിൽ വരുന്നത്. അപ്പൊ ഹോമോജനൈസേഷനും കാര്യങ്ങളൊക്കെ അടുത്ത ക്ലാസ്സിൽ നമ്മൾ പഠിക്കും. അപ്പൊ അതെന്താണെന്ന് ആ സമയത്ത് നമ്മൾ പറയും. പിന്നെയാണ് വരുന്നത് ഫേസ് സെപ്പറേഷൻ. ഫേസ് സെപ്പറേഷൻ ആണ്
സ്കിംഡ് മിൽക്ക്, പിന്നെ അതുപോലെ മിൽക്ക് പൗഡർ, അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ യൂസ് ചെയ്യുന്നതാണ് ഫേസ് സെപ്പറേഷൻ. സ്കിമ്മിങ്, സെപ്പറേറ്റിംഗ് മിൽക്ക് പൗഡർ ഫ്രം ഡ്രൈയിങ് എയർ, പാർട്ട് ഓഫ് ച്യൂയിങ് പ്രോസസ്, ഇതൊക്കെ വരുന്നതാണ് ഫേസ് സെപ്പറേഷൻ എന്ന് പറയുന്ന ടോപ്പിക്കിൽ വരുന്നത്. ഫിഫ്ത്ത് വൺ ആണ് മോളിക്കുലാർ സെപ്പറേഷൻ. മോളിക്കുലാർ സെപ്പറേഷനിൽ വരുന്നതാണ് ഇവാപ്പറേഷൻ, ഡ്രൈയിങ്, മെംബ്രെയിൻ പ്രോസസ്സിംഗ് ആൻഡ് ക്രിസ്റ്റലൈസേഷൻ. ഇതൊക്കെയാണ് മോളിക്കുലാർ സെപ്പറേഷനിൽ വരുന്നത്. അപ്പോൾ ഓരോ പ്രൊഡക്റ്റിനനുസരിച്ചിട്ടാണ് ഇങ്ങനെ ഓരോരോ പ്രോസസ്സുകൾ വരിക എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കുക. പിന്നെയുള്ളതാണ് ഫിസിക്കൽ ട്രാൻസ്ഫോർമേഷൻ. ഫിസിക്കൽ ട്രാൻസ്ഫോർമേഷനിൽ വരുന്നത് ജെൽ ഫോർമേഷൻ ഡ്യൂ ടു ദ റെനറ്റിംഗ് ഓർ ആസിഡിഫിക്കേഷൻ ഓഫ് മിൽക്ക്. ആസിഡിഫിക്കേഷന് വേണ്ടിയിട്ടാണ് ജെൽ ഫോർമേഷൻ എന്ന് പറയുന്നത്. പിന്നെ ഇമ്പോർട്ടന്റ് എലമെന്റ്സ് ഓഫ് ബട്ടർ മേക്കിംഗ് ഓഫ് ഐസ്ക്രീംസ് എക്സെട്ര. ഇതിനൊക്കെയാണ് എന്താണ് ബട്ടർ മേക്കിങ്ങിനും ഐസ്ക്രീമിന്റെ മേക്കിങ്ങിനും ഇതിനൊക്കെ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഫിസിക്കൽ ട്രാൻസ്ഫോർമേഷൻ ആയിട്ടുള്ള ജെൽ ഫോർമേഷൻ ഒക്കെ നടത്തുന്നത്. പിന്നെയുള്ളതാണ് പിന്നെ മൈക്രോബിയൽ ആൻഡ് എൻസൈമാറ്റിക് ട്രാൻസ്ഫോർമേഷൻ, പ്രൊഡക്ഷൻ ഓഫ് ഫെർമെന്റഡ് പ്രോഡക്റ്റ്, ചീസ് മാനുഫാക്ചറിങ്, പിന്നെ റൈപ്പനിങ്. ഇതിനൊക്കെ വേണ്ടിയിട്ടാണ് നമ്മൾ മൈക്രോബിയലും ആൻഡ് എൻസൈമാറ്റിക് ട്രാൻസ്ഫോർമേഷൻ പറയുന്നത്. ഇത് ഞാൻ ഒന്നും കൂടെ ഡീറ്റെയിൽ ആയിട്ട് പറയാത്തത് നിങ്ങൾ പേടിക്കണ്ട. നമ്മൾ ഈ ടോപ്പിക്കുകളൊക്കെ വരുമ്പോൾ ചീസിന്റെ പ്രൊഡക്ഷൻ, ബട്ടർ പ്രൊഡക്ഷൻ, അതിന്റെ മേക്കിംഗ്, ഐസ്ക്രീം എല്ലാം നമ്മൾ വരുന്നുണ്ട്. പക്ഷെ പ്രിൻസിപ്പിൾസ് ഓഫ് മിൽക്ക് പ്രോസസ്സിംഗ് എന്ന് വരുമ്പോൾ അതിന്റെ ഒരു ഹോൾ സമ്മറി മാത്രമാണ് ഇതിൽ പറയുന്നത്. അപ്പോൾ ഇതിന്റെ സമ്മറി പഠിച്ചതിന് ശേഷമാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, ടോപ്പിക്ക് പഠിക്കുന്നത്. അതാണ് നമ്മൾ ആ ഒരു സിലബസിന്റെ ഓർഡറിൽ പോകുന്നത് കൊണ്ടാണ് ഈ ഒരു പ്രശ്നം വരുന്നത്. പിന്നെ വരുന്നതാണ് സ്റ്റെബിലൈസേഷൻ. സ്റ്റെബിലൈസേഷനിൽ പാസ്ചറൈസേഷൻ, സ്റ്റെറിലൈസേഷൻ, കൂളിംഗ്, അതുപോലെ ഫ്രീസിംഗ്, അറ്റ്ലീസ്റ്റ് വൺ ഓഫ് ദിസ് ഓപ്പറേഷൻ ഈസ് വിർച്വലി ഓൾവേസ് അപ്ലൈഡ്. ഇതൊക്കെയാണ് സ്റ്റെറിലൈസേഷനും കൂളിംഗ്, പാസ്ചറൈസേഷൻ. അപ്പൊ ഇത് രണ്ടും നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യും. ഏതൊക്കെ? പാസ്ചറൈസേഷനും സ്റ്റെറിലൈസേഷനും പിന്നെ അതുപോലെ കൂളിംഗും നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യും. ഇതൊക്കെ എല്ലാത്തിലും വേണ്ടതാണ് പാസ്ചറൈസേഷൻ, സ്റ്റെറിലൈസേഷൻ. മോസ്റ്റ് സ്റ്റെബിലൈസേഷൻ പ്രോസസ് ഈസ് ഓൾസോ ഓർ ഈവൻ പ്രൈമർലി. അതാണ് നമ്മൾ നേരത്തെ പറഞ്ഞു. മോസ്റ്റ് ആയിട്ടുള്ള എല്ലാ മോസ്റ്റ് ഓഫ് ദ സ്റ്റെബിലൈസേഷൻ പ്രോസസ്സ്, ഏകദേശം ഏറ്റവും കൂടുതൽ സ്റ്റെബിലൈസേഷൻ പ്രോസസ്സ് നടക്കുന്നത് തന്നെ ഇതിന്റെ എന്താണ് പ്രൈമറി ആയിട്ട് തന്നെയായിരിക്കും. ഓക്കെ, ഇത്രയാണ് നമ്മുടെ പ്രിൻസിപ്പിൾസ് ഓഫ് മിൽക്ക് പ്രോസസ്സിംഗിൽ ജസ്റ്റ് നമുക്ക് പറയാനുള്ളത്. ഇത്ര മാത്രമേ ഉള്ളൂ. ബാക്കിയെല്ലാം നമ്മൾ എന്ത് ചെയ്യുന്നു, ഓരോ ടോപ്പിക്കിൽ ഡിസ്കസ് ചെയ്യും. ഫസ്റ്റ് വൺ ആണ് തെർമൽ പ്രോസസ്സിംഗ്. നമ്മൾ പറഞ്ഞു തെർമൽ പ്രോസസ്സിംഗ് എന്ന് പറയുന്നത്, തെർമൽ പ്രോസസ്സിംഗിന്റെ എക്സാമ്പിൾ ആണ് ഈ പറയുന്ന പാസ്ചറൈസേഷനും സ്റ്റെറിലൈസേഷനും എന്നുള്ള കാര്യങ്ങളെല്ലാം എന്ന് പറയുന്നത് തെർമൽ പ്രോസസ്സിംഗിന് എക്സാമ്പിൾ ആണ്. ഇത് എന്തിനാണ് തെർമൽ പ്രോസസ്സിംഗ് എന്ന് പറയുന്നത്? നമ്മുടെ ഹ്യൂമൻ കൺസപ്ഷന് വേണ്ടിയിട്ട് മിൽക്ക് നമ്മൾ ഉണ്ടാക്കുന്ന സമയത്ത് അതിന് എന്ത് വേണം, അത് കേടുകൂടാതെ നിൽക്കാൻ വേണ്ടിയിട്ട് ഷെൽഫ് ലൈഫ് അതിന്റെ ഇംപ്രൂവ് ചെയ്യണം. നമ്മൾ സാധാരണയായിട്ട് പണ്ടൊക്കെ നമ്മൾ വീട്ടിൽ എങ്ങനെയാണ് പാല് വാങ്ങിക്കൊണ്ടിരുന്നത്? നമ്മളൊരു പിന്നെ പശുള്ള വീട്ടിൽ നിന്ന് നമ്മൾ എന്ത് ചെയ്യുന്നു, ഒരു കുപ്പിയിലോ അല്ലെങ്കിൽ നമ്മുടെ തൂക്കുപാത്രത്തിലോ ഒക്കെ പാലിന് പ്രത്യേകം തൂക്കുപാത്രങ്ങളൊക്കെ ഉള്ള വീടുണ്ടാവും. അപ്പൊ ഈ പാലില് തൂക്കുപാത്രത്തിലോ ബോട്ടിലോ നമ്മൾ എന്ത് ചെയ്യുന്നു, പാല് വാങ്ങിയിട്ട് വീട്ടിലേക്ക് വരികയാണ്. വീട്ടിൽ വന്നു കഴിഞ്ഞാൽ അമ്മ ചെയ്യുന്ന മെയിൻ പരിപാടി എന്ന് വെച്ചാൽ കൊണ്ടുവന്ന പാല് അങ്ങനെ തന്നെ നന്നായിട്ട് ഇളക്കി അടുപ്പത്ത് വെച്ച് നല്ലോണം എന്ത് ചെയ്യുന്നു, ഹീറ്റ് ചെയ്യുന്നു അല്ലെ, നന്നായി ഒന്ന് തിളപ്പിക്കുന്നു. പാല് തിളപ്പിച്ചിട്ട് പിന്നെ തിളച്ചിട്ട് ആറാൻ വേണ്ടിയിട്ട് വെക്കുന്നു അല്ലെ, തിളച്ചത് തണുപ്പിക്കാൻ വേണ്ടിയിട്ട് അത് വെക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ അത് അവിടെ എന്ത് ചെയ്യുന്നില്ല, അന്ന് നമുക്ക് എന്തില്ല, ഫ്രിഡ്ജില്ല. ഫ്രിഡ്ജിൽ ഇപ്പൊ നമ്മളിപ്പോ എന്താ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ വേഗം കടയിൽ പോയിട്ട് ഒരു കവർ പാല് വാങ്ങി വരുന്നു, അത് നേരെ എന്ത് ചെയ്യുന്നു, പിന്നെ നമ്മുടെ ഫ്രിഡ്ജിൽ വെക്കുന്നു. ഫ്രിഡ്ജിൽ വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതെന്താണ്, അത് സുരക്ഷിതമായിട്ട് നിന്നോളും. നമുക്ക് ആവശ്യത്തിനനുസരിച്ച് നമ്മൾ ഫ്രിഡ്ജിൽ നിന്ന് എടുക്കുന്നു. പക്ഷെ പണ്ട് നമുക്ക് ഫ്രിഡ്ജ് ഇല്ലാത്ത സമയത്ത് ഷെൽഫ് ലൈഫ് നമ്മൾ കൂട്ടാൻ വേണ്ടിയിട്ട് പാലിന്റെ കണ്ടാമിനേഷൻ പ്രോസസ്സ് കുറയ്ക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടെ നമ്മൾ ചെയ്തിരുന്ന ഒരു വലിയൊരു പ്രോസസ്സാണ് നമ്മൾ നന്നായിട്ട് പാല് തിളപ്പിച്ചിട്ട് അത് ആറാൻ വെക്കുന്നു എന്നുള്ളത്. അപ്പൊ അന്ന് പറയുന്ന അതേ പ്രോസസ്സ് തന്നെയാണ് ഈ തെർമൽ പ്രോസസ്സിംഗ് എന്ന് പറയുന്നത്. ഓക്കെ, ഇതിന്റെ ഷെൽഫ് ലൈഫ് കൂട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യുന്നു, ഇതിനെ നന്നായിട്ട് തെർമൽ പ്രോസസ്സിംഗ് ചെയ്യുന്നു എന്നുള്ളതാണ്. ഓക്കെ, thermal processing is an integral part of all operation or processes of milk and milk product manufacturing. Okay, എല്ലാത്തിന്റെയും ഒരു മെയിൻ കണ്ടന്റ് എന്ന് പറയുന്നത് തെർമൽ പ്രോസസ്സിംഗ് തന്നെയാണ്. ഒരു ഇന്റഗ്രൽ പാർട്ട് ഓഫ് ഓൾ ഓപ്പറേഷനോ അല്ലെങ്കിൽ ഇന്റഗ്രൽ പാർട്ട് ഓഫ് ഓൾ പ്രോസസ്സിംഗ് എന്ന് നമുക്ക് പറയുന്നത് തെർമൽ പ്രോസസ്സിംഗ് തന്നെയാണ്. ഇതിലൂടെ നമ്മൾ ചെയ്യുന്ന എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ
നമ്മുടെ ഈ പാലുണ്ടാവുന്ന കോമൺ പാത്തോജനിക് ഓർഗാനിസംസ് ഉണ്ടാവും അല്ലേ. അപ്പൊ നമ്മൾ ഒരു പാല് വെറുതെ വെച്ചിരിക്കുകയാണെങ്കിൽ അതിലേക്ക് പതുക്കെ പതുക്കെ ഓരോ ഓർഗാനിസംസ് വരും. ആ ഓർഗാനിസംസ് പെരുകിയാണ് നമ്മുടെ പാൽ എന്ത് ചെയ്യുന്നത്, കണ്ടാമിനേറ്റഡ് ആവുന്നത്. അപ്പൊ അത് സംഭവിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ചെയ്യാൻ കഴിയുന്നതാണ് ഈ പാലില് നന്നായിട്ട് ചൂടാക്കി നന്നായി തിളപ്പിച്ചിട്ട് വെക്കുക. അപ്പൊ ഇത് എന്ന് പറയുന്നത് എന്താണ്, മൈൽഡ് ഹീറ്റ് ട്രീറ്റ്മെന്റ് വഴി അതിലുള്ള പാത്തോജനിക് കോമൺ ആയിട്ടുള്ള പാത്തോജനിക് ഓർഗാനിസംസിനെയൊക്കെ കൊല്ലുകയാണ് ചെയ്യുന്നത്. ദ കോമൺ പാത്തോജനിക് ഓർഗാനിസംസ് ലൈക്ലി ടു occur milk are killed by relatively mild heat treatment. മൈൽഡ് ഹീറ്റ് ട്രീറ്റ്മെന്റ് വഴി എന്ത് ചെയ്യുന്നു, നമ്മൾ ആ ഒരു പാത്തോജനിക് ഓർഗാനിസംസിനെ മുഴുവനായിട്ട് കില്ല് ചെയ്ത് കളയുന്നു. പിന്നെ ഇതിനെ മോസ്റ്റ് റെസിസ്റ്റന്റ് ഓർഗാനിസം ബാസിലസ് ട്യൂബർകുലോസിസ് ഒക്കെയാണ് എന്ത് ചെയ്യുന്നത്, വളരെയധികം പിന്നെ പ്രശ്നമായിട്ട് അതിനെയൊക്കെ റെസിസ്റ്റ് ചെയ്ത് നിൽക്കുന്ന ഒരു സമയം. അപ്പൊ ഇതിനെ നമ്മൾ എന്ത് ചെയ്യുന്നു, ഏതെങ്കിലും ഒരു ഹീറ്റ് ട്രീറ്റ്മെന്റ് വഴി ഇതിനെ നമ്മൾ ഡിസ്ട്രോയ് ചെയ്യുന്നു. ഓക്കെ, അത് എന്നിട്ട് എന്താ ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ ഈ തെർമൽ ഡെത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പാത്തോജനിക് ഓർഗാനിസം തെർമൽ ഡെത്ത് കഴിഞ്ഞ് ട്യൂബർക്കൽ ബാസിലി, ടൈഫസ്, കോളിഫോം ബാക്ടീരിയ, ഇതൊക്കെ എന്ന് പറയുന്നത് എന്താണ്, പാത്തോജനിക് ഓർഗാനിസംസ് ആണ്. അപ്പൊ ഇതൊക്കെ എന്ത് ചെയ്യും, തെർമൽ ഡെത്ത് അതിനൊക്കെ നടക്കും എന്നുള്ളതാണ്. അപ്പൊ ഈ ടെമ്പറേച്ചറിന്റെയും ടൈമിന്റെയും ഒരു കോമ്പിനേഷൻ വരണം. അങ്ങനെയാണെങ്കിൽ മാത്രമേ നമ്മൾ ഈ പറഞ്ഞ കോളിഫോം ബാക്ടീരിയ ആൻഡ് കോക്സില ബ്രൗണറ്റ് ക്യൂ ഫീവർ ഓർഗാനിസം എന്ന് പറയുന്നതാണ് അതിന്റെ മെയിൻ ആയിട്ട് നമ്മൾ പറയുക ചെയ്യുന്നത് തന്നെ. ആ ബാക്ടീരിയന്റെ പേര് കോക്സില ബർണറ്റി അല്ലെങ്കിൽ ക്യൂ ഫീവർ ഓർഗാനിസം എന്ന് പറയുന്നു. അപ്പൊ ഇതിനൊക്കെ വേണമെങ്കിൽ എന്ത് വേണം, ഒരു കറക്റ്റ് ടൈം വേണം, കറക്റ്റ് ടെമ്പറേച്ചർ വേണം. ഓക്കെ, ഈ തെർമൽ പ്രോസസ്സിങ്ങിനെ നമ്മൾ പറഞ്ഞു, നമ്മൾ ഈ പറഞ്ഞ സാധനങ്ങളെല്ലാം ചെയ്യണമെങ്കിൽ ഹീറ്റ് ട്രീറ്റ്മെന്റ് ഒക്കെ നടക്കണമെങ്കിൽ എന്ത് വേണം, ഈ നമ്മൾ പാത്തോജനിക് ഓർഗാനിസത്തിനെ നമ്മൾ കില്ല് ചെയ്യണമെങ്കിൽ അതിന് പ്രത്യേക സമയത്ത് പ്രത്യേക തരം ടെമ്പറേച്ചറിൽ നമ്മൾ എന്ത് ചെയ്യണം, ഇത് അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ മാത്രമേ ഈ ഒരു ബാക്ടീരിയയും അത് മൈക്രോബയോളജിക്കൽ ഓർഗാനിസംസ് അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും ഇതായിട്ട് നമ്മുടെ പാല് നല്ലൊരു പാലായിട്ട് നമുക്ക് കിട്ടത്തുള്ളൂ. ഒരു പാത്തോജനിക് ഓർഗാനിസംസ് ഒന്നും ഇല്ലാതെ പ്യുവർ ആയിട്ടുള്ള പാലായിട്ട് നമുക്ക് കിട്ടണമെങ്കിൽ നമ്മൾ അതിന്റെ ടൈമും ടെമ്പറേച്ചറിന്റെയും കോമ്പിനേഷൻ നോക്കണം. അപ്പൊ ഈ ടൈമിന്റെയും ടെമ്പറേച്ചറിന്റെയും കോമ്പിനേഷൻസ് നോക്കുമ്പോഴാണ് അവിടെയാണ് നമ്മൾ ഈ പറഞ്ഞിരിക്കുന്ന പാസ്ചറൈസേഷനും സ്റ്റെറിലൈസേഷനും ഒക്കെ തമ്മിൽ വരുന്ന വ്യത്യാസം വരുന്നത്. ഓക്കെ, എന്താണ് അതൊന്ന് നോക്കാം. ഈ ഹീറ്റ് ട്രീറ്റ്മെന്റിന്റെ ഡിഫറെന്റ് കാറ്റഗറീസ് ആണ്. അതിൽ ട്രീറ്റ്മെന്റ്സ് ഏതൊക്കെയാണ്? ഒന്ന് പാസ്ചറൈസേഷൻ ആണ്, രണ്ടാമത്തത് തെർമൈസേഷൻ ആണ്, മൂന്നാമത്തതാണ് സ്റ്റെറിലൈസേഷൻ, നാലാമത്തത് അൾട്രാ പാസ്ചറൈസേഷനും ഒക്കെയാണ്. പിന്നെ അൾട്രാ ഹൈ ടെമ്പറേച്ചറിലുള്ള ട്രീറ്റ്മെന്റ്, ഹീറ്റ് ട്രീറ്റ്മെന്റ്, അൾട്രാ ഹീറ്റ് ട്രീറ്റ്മെന്റ്. അപ്പൊ ഇതില് നിങ്ങൾ ഒരു കാര്യം ശ്രദ്ധിക്കുക, ഇതിൽ തന്നിരിക്കുന്നത് നമ്മുടെ സിലബസിൽ തന്നിരിക്കുന്നത് മെയിൻ ആയിട്ട് പാസ്ചറൈസേഷനും സ്റ്റെറിലൈസേഷനും ആണ്. തെർമൈസേഷന്റെ ഞാൻ ജസ്റ്റ് നമ്മൾ ഇതിന്റെ ടെമ്പറേച്ചറും ടൈമും മാത്രമേ ഞാൻ പറയത്തുള്ളൂ. അതുപോലെ UHTന്റെയും അൾട്രാ പാസ്ചറൈസേഷൻ ഈ പാസ്ചറൈസേഷന്റെ തന്നെ കുറച്ച് വ്യത്യാസമുള്ള കാര്യമാണ്. അപ്പൊ അതും നന്നായിട്ട് ഡീറ്റെയിൽ ആയിട്ട് പറയും. പക്ഷെ തെർമൈസേഷനും UHTയും ഒക്കെ നമ്മൾ അങ്ങനെ അങ്ങ് UHTയും ഉണ്ട്, പിന്നെ തെർമൈസേഷനും അധികമില്ല. അപ്പൊ എന്തായാലും ഇതിന്റെ മെയിൻ ആയിട്ട് നിങ്ങൾ പഠിക്കേണ്ട കാര്യം എന്ന് പറയുന്നത് അതിന്റെ ടെമ്പറേച്ചറും അതിന്റെ ടൈമും ആണ്. അതാണ് മെയിൻ ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ടത്. പാസ്ചറൈസേഷന്റെയും സ്റ്റെറിലൈസേഷന്റെയും പഠിക്കുമ്പോൾ അതിനും മെയിൻ ഇമ്പോർട്ടൻസ് അതിന്റെ ടെമ്പറേച്ചർ എത്രയാണ്, അത് എത്ര സെക്കൻഡ് കൊണ്ടാണ് ഈ ഒരു സംഭവം നടക്കുന്നത് എന്നുള്ളതാണ്. ഓക്കെ, മനസ്സിലായല്ലോ? അപ്പോൾ എന്താണ് പാസ്ചറൈസേഷൻ തന്നെ ലോ ടെമ്പറേച്ചർ ലോ ടൈമിൽ നടക്കും. ഓക്കെ, ലോ ടെമ്പറേച്ചറിൽ പാസ്ചറൈസേഷൻ 3 ആയിട്ടാണുള്ളത്, 3 അല്ല 4 വിധമുണ്ട്. നമ്മൾ നേരത്തെ ഈ ടാബുലാർ കോളത്തിലുള്ളത് വേഗം ഒന്ന് പറയാം. പാസ്ചറൈസേഷൻ 4 വിധമാണ്, ഇതിലുള്ളത് 3 വിധമായിട്ടാണുള്ളത്. ലോ ടെമ്പറേച്ചർ ലോ ടൈമിൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ 63 ഡിഗ്രി സെൽഷ്യസിൽ 1800 സെക്കൻഡിൽ, ഓർത്തിരിക്കുക 1800 സെക്കൻഡിൽ 63 ഡിഗ്രി സെൽഷ്യസിൽ നമ്മൾ ട്രീറ്റ് ചെയ്തുകൊണ്ട് മാത്രം സംഭവിക്കുന്നതാണ് ലോ ടെമ്പറേച്ചർ ലോ
ടൈം എന്ന് പറയുന്ന പാസ്ചറൈസേഷൻ. രണ്ട് മെത്തഡാണ് ഹൈ ടെമ്പറേച്ചർ ഷോർട്ട് ടൈം. അപ്പൊ ഹൈ ടെമ്പറേച്ചർ ഷോർട്ട് ടൈമിന് എന്ന് പറയുമ്പോൾ അതിൽ മിൽക്കിന് വേറെ ടെമ്പറേച്ചർ ആണ്, ക്രീമിന് വേറെ ടെമ്പറേച്ചർ ആണ്. ക്രീമിന്റെ നിർമ്മാണം നമ്മുടെ ഇതിൽ തന്നെ പെട്ടതാണല്ലോ. അപ്പം മിൽക്കിന് വേറെ ക്രീമിന് വേറെയാണ്. ഹൈ ടെമ്പറേച്ചർ ഷോർട്ട് ടൈമിൽ വരുന്നതാണ് 72 ഡിഗ്രി സെൽഷ്യസ്. അത് 50 to 20 സെക്കൻഡ്സ് മാത്രം മതിയാവും. ഓക്കെ, 50 to 20 സെക്കൻഡ്സ് ടൈമിൽ നമുക്ക് 72 ഡിഗ്രി സെൽഷ്യസ് ഒക്കെ വരുന്ന ഹൈ ടെമ്പറേച്ചർ കൊടുത്തിട്ടാണ് നമ്മുടെ പാസ്ചറൈസേഷൻ നടക്കുന്നത്. പിന്നുള്ളതാണ് ഹൈ ടെമ്പറേച്ചർ ഷോർട്ട് ടൈം ക്രീമിൽ എന്ന് പറഞ്ഞാൽ അത് ഗ്രേറ്റർ ദാൻ 80 ഡിഗ്രി സെൽഷ്യസ് വരുന്നു. അതിന്റെ ടെമ്പറേച്ചർ എന്ന് പറയുന്നത് എത്രയാണ്? 15 സെക്കൻഡ് ആണ്. ഹൈ ടെമ്പറേച്ചർ ഷോർട്ട് ടൈം ക്രീമിൽ വരികയാണെങ്കിൽ ഗ്രേറ്റർ ദാൻ 80 ഡിഗ്രി സെൽഷ്യസ്, പിന്നെ ടൈം എത്രയാണ്? 15 സെക്കൻഡ് ആണ്. പിന്നെ ഉള്ളതാണ് തെർമൈസേഷൻ പ്രോസസ്സിൽ ടെമ്പറേച്ചർ വരുന്നത് 57 to 68 ഡിഗ്രി സെൽഷ്യസ് ആണ്. അത് 15 സെക്കൻഡ് കൊണ്ട്. ഓക്കെ, 15 സെക്കൻഡ് തെർമൈസേഷൻ 57 to 68 ഡിഗ്രി സെൽഷ്യസ്. അടുത്തതാണ് സ്റ്റെറിലൈസേഷൻ എന്ന് പറയുന്നത് 115 മുതൽ 121 ഡിഗ്രി സെൽഷ്യസ് വരെ വരുന്നു. അതിന്റെ ടൈം വരുന്നത് 180 മുതൽ 780 വരെയാണ്. ഓക്കെ, 180 മുതൽ 780 വരെയാണ് സ്റ്റെറിലൈസേഷനിലേക്ക് വരുന്നത്. ഇനി അടുത്തതാണ് അൾട്രാ പാസ്ചറൈസേഷൻ എന്ന് പറയുന്നത്. 115 ഡിഗ്രി മുതൽ 130 ഡിഗ്രി വരെ സെൽഷ്യസ് ടെമ്പറേച്ചർ നമ്മൾ കൊടുക്കുന്നു. അതുപോലെ 2 to 4 സെക്കൻഡ് മാത്രം സമയത്തിന് ഇടയിൽ. ഓക്കെ, 2 to 4 സെക്കൻഡ് ടൈമിനിടയിൽ 115 മുതൽ 130 ഡിഗ്രി സെൽഷ്യസ് വരെ ടെമ്പറേച്ചർ അപ്ലൈ ചെയ്യുന്നതാണ് അൾട്രാ പാസ്ചറൈസേഷൻ. ഇനി UHT എന്ന് പറയുന്നത് 135 മുതൽ 150 വരെ ടെമ്പറേച്ചർ കൊടുത്തിട്ട് 1 to 6 ഡിഗ്രി സെക്കൻഡിൽ നമ്മൾ പിന്നെ 135 മുതൽ 150 വരെ ടെമ്പറേച്ചർ അപ്ലൈ ചെയ്യുന്നതിനാണ് UHT എന്ന് പറയുന്ന ട്രീറ്റ്മെന്റ് നടക്കുന്നത്. അപ്പൊ അതിന്റെ ഓരോന്നും നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. അതിന്റെ മുമ്പ് നമുക്ക് വേണ്ടതാണ്, നമ്മൾ മിൽക്ക് സെന്റേഴ്സ് എന്നൊക്കെ ഇത് കളക്ട് ചെയ്തു നമ്മൾ കൊണ്ടുപോയി കഴിഞ്ഞാൽ അത് നമ്മൾ പിന്നെ ചെയ്യുന്നതാണ് ചില്ലിങ് നടക്കുന്നുണ്ട്. ചില്ലിങ് നടക്കുന്നത് എന്ന് പറയുന്നത് നമ്മൾ ഒരു കളക്ട് ചെയ്തതിന് ശേഷം എന്ത് ചെയ്യുന്നു, നമ്മൾ ഇതിനെ ക്വാളിറ്റി ഈ ചില്ലിങ് കൊണ്ട് നമുക്ക് എന്തെങ്കിലും ഉപകാരം ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇല്ലേന്ന് ചോദിച്ചാൽ ഉണ്ട്. എന്താണ്? നമ്മുടെ പാൽ എങ്ങനെയാണോ നമ്മൾ കളക്ട് ചെയ്തത് അതുപോലെ ഇപ്പം ആ സമയത്ത് കളക്ട് ചെയ്ത് നമ്മുടെ അടുത്തുള്ള സമയത്ത് എന്താണോ ഉള്ളത്, എന്താണോ നമ്മുടെ പാലിന്റെ അവസ്ഥ, ആ അവസ്ഥയിൽ തന്നെ ഇത് നിൽക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നു എന്നുള്ളതാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ റൂം ടെമ്പറേച്ചർ ആയിട്ടുള്ള 20 to 40 ഡിഗ്രി സെൽഷ്യസ് നമ്മൾ ഓരോ പിന്നെ സ്ഥലത്തിനനുസരിച്ച് അത് മാറി വരും അല്ലെ. 20 to 40 ഡിഗ്രി സെൽഷ്യസിൽ നമ്മൾ ഈ പാല് നിൽക്കുന്ന സമയത്ത് മൈക്രോ ഓർഗാനിസംസ് എന്ത് ചെയ്യുന്നു, മിൽക്കിൽ ഉണ്ടായിരുന്ന മൈക്രോ ഓർഗാനിസം വല്ലാതെ കൂടാൻ വേണ്ടിയിട്ട് ഇതാക്കും. ആ സമയത്ത് നമ്മൾ എന്ത് ചെയ്യുന്നു, നമ്മൾ കളക്ട് ചെയ്തത് ഉടനെ തന്നെ 4 ഡിഗ്രി സെൽഷ്യസ് അല്ലെങ്കിൽ 5 ഡിഗ്രി സെൽഷ്യസിൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ 5 ഡിഗ്രി സെൽഷ്യസ് അല്ലെങ്കിൽ അതിന് താഴെയോ നമ്മൾ എന്ത് ചെയ്യുന്നു, ഈ പാലിനെ നമ്മൾ സ്റ്റോർ ചെയ്യുന്നു. ഇതെന്ത് ചെയ്യുന്നില്ല, ഒരിക്കലും ബാക്ടീരിയയുടെ ഉള്ള ബാക്ടീരിയനെ നശിപ്പിക്കാനോ എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനെ കില്ല് ചെയ്യോ അങ്ങനെ ഒന്നും ഇത് ചെയ്യില്ല ചില്ലിങ്. പക്ഷെ എന്ത് ചെയ്യുന്നു, എങ്ങനെയാണോ നമ്മൾ പാലുള്ളത് അത് അങ്ങനെ തന്നെ സൂക്ഷിക്കുന്നു. ചില്ലിങ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഫ്രിഡ്ജിൽ നമ്മൾ പാല് സൂക്ഷിക്കുന്നില്ലേ, അത് തന്നെയാണ്. എങ്ങനെയാണോ നമ്മൾ കടയിൽ നിന്ന് വാങ്ങുമ്പോൾ ഉണ്ടായിരുന്നത് അത് ഇത്ര ദിവസം ഒരു ഇതുണ്ട് കേട്ടോ, ഒരു ഷെൽഫ് ലൈഫ് ഉണ്ട്. അപ്പൊ അതല്ലാതെ നമ്മൾ എങ്ങനെയാണോ പാല് നമ്മൾ വാങ്ങുന്നത് അത് നമ്മൾ ഫ്രിഡ്ജിൽ വെച്ചിട്ട് നമുക്ക് ഇത്ര ദിവസം നമുക്ക് ഉപയോഗിക്കാൻ പറ്റും എന്നുള്ളതുണ്ടല്ലോ. അപ്പൊ അന്ന് പറഞ്ഞതുപോലെ തന്നെയാണ് ചില്ലിങ് എന്ന് പറയുന്ന പ്രോസസ്സ് എന്ന് പറയുന്നത്. അതിലുള്ള മൈക്രോ ഓർഗാനിസത്തിനെ ഒന്നും നശിപ്പിക്കുന്നില്ല, പക്ഷെ എന്താണോ അതിന്റെ പ്രസന്റ് സിറ്റുവേഷൻ ആ സിറ്റുവേഷനിൽ തന്നെ അത് എന്ത് ചെയ്യുന്നു, കൊണ്ടുപോകുന്നു എന്നുള്ളതാണ് ചില്ലിങ്ങിന്റെ പ്രത്യേകത. അപ്പൊ അതിന്റെ എന്താ പറയാ, നമ്മള് 4 ഡിഗ്രി സെൽഷ്യസ് ആണ് സാധാരണ എല്ലാ സ്ഥലത്തും കാണുന്നത്. ഇത് നമ്മുടെ NCERT ആണ്. NCERT 5 ഡിഗ്രി സെൽഷ്യസ് ഓർ ബിലോ എന്നാണുള്ളത്. 4 ഡിഗ്രി സെൽഷ്യസ് എന്നുള്ളതാണ്. അപ്പൊ 5 ഡിഗ്രി സെൽഷ്യസിന് ബിലോ എന്ന് പറയുമ്പോൾ 4 ഡിഗ്രി സെൽഷ്യസ് ആണ്. അപ്പൊ ഇത് ഇങ്ങനെ തന്നെ ഓർത്തിരിക്കുക, ഇറ്റ് ഈസ് ചിൽഡ് ടു 5 ഡിഗ്രി സെൽഷ്യസ് ഓർ ബിലോ. ഇതിന്റെ
ഇമ്പോർട്ടൻസ് ഇത് നമ്മൾ നേരത്തെ പറഞ്ഞത് തന്നെയാണ്. ഗ്രോത്ത് ഓഫ് മൈക്രോ ഓർഗാനിസം ഇൻ മിൽക്ക് നോട്ട് ചെക്ക്ഡ് ഇറ്റ് will result in spoilage of milk. The most effective means of controlling the growth of microorganism without affecting the physiochemical properties and the nutritive value of milk. Chilling ഓർത്തിരിക്കുക, physiochemical property chilling-ലൂടെ physiochemical properties-ന് ഒരു വ്യത്യാസം വരുത്തുന്നില്ല. ഞാൻ പറഞ്ഞല്ലോ നമ്മൾ ഫ്രിഡ്ജിൽ സൂക്ഷിക്കുന്നത് പോലെ തന്നെ നമ്മുടെ physiochemical properties-ന് ഒരു പാലിന്റെ physiochemical properties-ന് ഒരു വ്യത്യാസവും അത് വരുത്തില്ല. അതിന് ന്യൂട്രിറ്റീവ് വാല്യൂ ഒന്നും ഇതാവില്ല. പക്ഷെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മൈക്രോ ഓർഗാനിസംസ് ആർ നെയ്തർ കിൽഡ് നോർ മിൽക്ക് മെയ്ഡ് സേഫ് ഫോർ ഹ്യൂമൻ കൺസപ്ഷൻ. ഓക്കെ, മൈക്രോ ഓർഗാനിസത്തിനെ കില്ല് ചെയ്യാനോ അല്ലെങ്കിൽ അത് ഹ്യൂമൻ കൺസപ്ഷന് വേണ്ടിയിട്ട് നിർമ്മിക്കാനോ അങ്ങനെ ഒന്നിനും ഇത് കഴിയില്ല എന്നുള്ള. ഓൺലി കീപ്പിംഗ് ക്വാളിറ്റി ഈസ് ഇൻക്രീസ്ഡ്. ഓക്കെ, മിൽക്ക് ഷുഡ് to be transported the controlling or processing centers within the 4 hours of milking. ഓക്കെ, അത് നമ്മൾ നേരത്തെ പറഞ്ഞു 4 മണിക്കൂർ. അടുത്തതാണ് വരുന്നത് പാസ്ചറൈസേഷൻ. പാസ്ചറൈസേഷൻ എന്ന് പറയുന്നത് ഒരു ഹീറ്റിംഗ് പ്രോസസ് ആണ് അല്ലെ, ഹീറ്റിംഗ് പ്രോസസ് ആണ്. അതിൽ എവറി പാർട്ടിക്കിൾ ഓഫ് മിൽക്ക് ആൻഡ് മിൽക്ക് പ്രൊഡക്റ്റ്, ഇറ്റ് ഈസ് ദ പ്രോസസ് ഓഫ് ഹീറ്റിംഗ് ഓഫ് എവറി പാർട്ടിക്കിൾ ഓഫ് മിൽക്ക് ഓർ മിൽക്ക് പ്രൊഡക്റ്റ് എന്നാണ് പറയുന്നത്. അപ്പൊ ഇത് എന്ന് പറയുന്നത് ഡിസൈൻ ചെയ്തിരിക്കുന്നതും ഓപ്പറേറ്റ് ചെയ്തിരിക്കുന്നതും ഓരോ എക്യുപ്മെന്റ്സ് വെച്ചിട്ടാണ്. അത് ഒരു സ്പെസിഫൈഡ് ടെമ്പറേച്ചറിൽ ഇതാക്കുന്നു. നമ്മൾ നേരത്തെ പറഞ്ഞു 63 ഡിഗ്രി പാസ്ചറൈസേഷൻ നമ്മൾ പറഞ്ഞാണ് 63 ഡിഗ്രി സെൽഷ്യസിൽ 1800 സെക്കൻഡ് എന്ന് വെച്ച് കഴിഞ്ഞാൽ 30 മിനിറ്റ്സിലേക്ക് നമ്മൾ എന്ത് ചെയ്യുന്നു, അത് ഹോൾഡ് ചെയ്ത് വെക്കുന്നു. 63 ഡിഗ്രി സെൽഷ്യസിൽ അത് എത്ര മിനിറ്റ് ഉണ്ട്, 30 മിനിറ്റ് വരെയാണ് അത് നമ്മൾ ഹോൾഡ് ചെയ്തിരിക്കുന്നത്. അപ്പൊ ഈ ഒരു സ്പെസിഫിക് ടൈം പീരീഡ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇമ്മീഡിയറ്റ്ലി എന്ത് ചെയ്യുന്നു, അത് കൂളിംഗ് ചെയ്യുന്നു. അതാണ് ഇതിന്റെ പ്രത്യേകത എന്ന് പറയുന്നത്. ഹൈ ഹീറ്റ് കൊടുത്തു അത് നന്നായി തിളപ്പിച്ച് നല്ല ചൂടിരിക്കുന്ന സമയത്ത് തന്നെ അത് പെട്ടെന്ന് എന്ത് ചെയ്യുന്നു, കൂൾ ചെയ്യുന്നു. അങ്ങനെയാകുമ്പം അതിന് ഷെൽഫ് ലൈഫ് എന്ത് ചെയ്യാൻ പറ്റും, നമുക്ക് കൂട്ടാൻ കഴിയും. അതാണ് പാസ്ചറൈസേഷൻ എന്ന് പറയുന്നത്. പാസ്ചറൈസേഷൻ നമ്മൾ നേരത്തെ പറഞ്ഞു, അതിന്റെ എന്ന് വെച്ച് കഴിഞ്ഞാൽ അറ്റ്ലീസ്റ്റ് 63 ഡിഗ്രി സെൽഷ്യസ് ഫോർ 30 മിനിറ്റ്സ്, അതാണ് ലോ ടെമ്പറേച്ചർ ലോങ് ടൈം. അത് പിന്നെ ഉള്ളത് വരുന്നത് 72 ഡിഗ്രി സെൽഷ്യസ് 15 സെക്കൻഡ് ആണ്. ഇതെന്താണ്, high temperature short time HTST എന്ന് വരും. After pasteurization milk is immediately cooled 5 degree Celsius or below. 5 degree Celsiusനോ അതിന്റെ താഴെയോ ഉള്ള പിന്നെ ടെമ്പറേച്ചറിൽ അത് നന്നായിട്ട് കൂൾ ചെയ്യുന്നു. ഓർത്തിരിക്കുക, നമ്മുടെ ഇതിന്റെ പാസ്ചറൈസേഷന്റെ ഡിഗ്രി സെൽഷ്യസും ടൈമും ഓർത്തിരിക്കുക. ഒന്ന് വരുന്നത് 63 ഡിഗ്രി സെൽഷ്യസ് ഫോർ 30 മിനിറ്റ്സ് ആണ്. 30 മിനിറ്റ്സ് എന്ന് പറയുന്നത് എന്താണ്, 1800 സെക്കൻഡ് തന്നെയാണ്. അത് ഓർത്തിരിക്കുക, 1800 സെക്കൻഡ്. പിന്നെ 72 ഡിഗ്രി സെൽഷ്യസ് ഫോർ 15 സെക്കൻഡ്, 50 സെക്കൻഡ്സിൽ മാത്രം മതി 72 ഡിഗ്രി സെൽഷ്യസ് എന്ന് പറയുന്നത്. ഒബ്ജക്റ്റീവ് ഓഫ് പാസ്ചറൈസേഷൻ എന്ന് പറയുന്നത് മിൽക്ക് ഹ്യൂമണ് സേഫ് ആയിരിക്കുന്ന രീതിയിൽ കൺസെപ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇതാക്കുക. അതിന്റെ പാത്തജനിക് ഓർഗാനിസത്തിനെയൊക്കെ കൊന്ന് നല്ല റെഡി ആയിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, നമുക്ക് കുടിക്കാൻ പാകത്തിനേക്ക് മിൽക്ക് കൊണ്ടുവരിക എന്നുള്ളതാണ്. പിന്നെ എന്താണ്, കീപ്പിംഗ് ക്വാളിറ്റി. ഓക്കെ, നമുക്ക് കുറച്ച് സമയം നമ്മൾ കീപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെ കീപ്പിംഗ് ക്വാളിറ്റി ഇംപ്രൂവ് ചെയ്തു. എങ്ങനെ, അതിലെ ഓർഗാനിസത്തിനെയൊക്കെ സ്പോയിൽ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിന്റെ കീപ്പിംഗ് ക്വാളിറ്റിയും എന്ത് ചെയ്യാം, നമുക്ക് ഇംപ്രൂവ് ചെയ്യാൻ പറ്റും. അത് 85 to 99% നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഇത് ഇംപ്രൂവ് ചെയ്യാൻ കഴിയും എന്നുള്ളതാണ്. അടുത്തതാണ് മെത്തേഡ് ഓഫ് പാസ്ചറൈസേഷൻ. നമ്മൾ നേരത്തെ പറഞ്ഞത് തന്നെയാണ് ഈ രണ്ട് മെത്തേഡിലും പറയുന്നത്. ഒന്ന് എന്ന് പറയുന്നത് ലോ ടെമ്പറേച്ചറിൽ ലോങ് ടൈമിലുള്ളതാണ്. അതിന്റെ ടെമ്പറേച്ചറും കാര്യങ്ങളും നിങ്ങൾ ഓർത്തിരിക്കുക. 63 ഡിഗ്രി സെൽഷ്യസ് ആണ്, അത് 30 മിനിറ്റ്സിലാണ്. എന്നിട്ട് അതിനെ പെട്ടെന്ന് തന്നെ 5 ഡിഗ്രി സെൽഷ്യസിൽ കൂൾ ചെയ്യാം. അതാണ് ലോ ടെമ്പറേച്ചർ ലോങ് ടൈമിന്റെ ടെമ്പറേച്ചറും ടൈമിന്റെയും കാര്യം. പിന്നെ ഉള്ളത് ഹൈ ടെമ്പറേച്ചർ ഷോർട്ട് ടൈമിൻ്റെത് എന്ന് പറയുന്നത് 72 ഡിഗ്രി സെൽഷ്യസ് ആണ് ഫോർ 15 സെക്കൻഡ് ആണ്. 50 സെക്കൻഡിൽ 72 ഡിഗ്രി സെൽഷ്യസ് നന്നായിട്ട് ഹീറ്റ് ചെയ്തതിനു ശേഷം എന്ത് ചെയ്യുന്നു, പെട്ടെന്ന് തന്നെ കൂൾ ചെയ്യുന്നു 5 ഡിഗ്രി സെൽഷ്യസിലാണ്. അപ്പൊ ഇതിനെന്ന് പറയുന്നത്, ഇതിന് യൂസ് ചെയ്യുന്ന എക്യുപ്മെന്റ് എന്ന് പറയുന്നത് നമ്മൾ ഉപയോഗിക്കുന്നത് പ്ലേറ്റ് ഹീറ്റ് എക്സ്ചേഞ്ചേഴ്സ് ആണ്. അപ്പൊ അതൊന്ന് ഓർത്തിരിക്കാം. ഇത്ര മാത്രമേ നമ്മുടെ NCERT-യിൽ പറഞ്ഞിട്ടുള്ളൂ. ഏതാണ്, പ്ലേറ്റ് ഹീറ്റ് എക്സ്ചേഞ്ചേഴ്സ് ആർ യൂസ്ഡ് ഫോർ ഹീറ്റിംഗ് എന്നുള്ളതാണ്. ഹീറ്റിംഗ്, കൂളിംഗ്, റീജനറേഷൻ ആൻഡ് ഹോൾഡിംഗ്. അപ്പൊ ഇതിനെ കൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളൊരു ഇതിലേക്ക് വരുന്നുണ്ട്.
ഹീറ്റിംഗ് നമ്മൾ പാൽ എടുക്കുന്നു, അത് നന്നായിട്ട് 72 ഡിഗ്രി സെൽഷ്യസ് 50 സെക്കൻഡിൽ നമ്മൾ നന്നായിട്ട് ഹീറ്റ് ചെയ്യുന്നു. ഹീറ്റ് ചെയ്ത് നമ്മൾ പറഞ്ഞു 50 സെക്കൻഡ് ഹീറ്റ് ചെയ്ത ഉടനെ തന്നെ എന്ത് ചെയ്യണം, അത് കൂൾ ചെയ്യണം. അപ്പോൾ ഇത് എന്ന് പറയുന്നത് ഒരു പ്ലേറ്റ് ആണ്. ആ പ്ലേറ്റിൽ 4 പോർഷനാണുള്ളത്. ഒന്നാമത്തെ പോർഷനിൽ അത് നന്നായിട്ട് ഹീറ്റ് ചെയ്യുന്നു. ഹീറ്റ് ചെയ്തിട്ട് രണ്ടാമത്തെ പോർഷനിലേക്ക് അത് എന്ത് ചെയ്യുന്നു, സോറി, പനി പോയാലും നമുക്ക് ഇടയ്ക്ക് കുറച്ച് സമയം സംസാരിച്ചു കഴിഞ്ഞാൽ ചുമ വരും, അതാണ് പ്രശ്നം. അപ്പോൾ ഒന്നാമത് നമ്മൾ നന്നായിട്ട് ഹീറ്റ് ചെയ്യുന്നു, 72 ഡിഗ്രി സെൽഷ്യസ് 50 സെക്കൻഡ് നമ്മൾ ഹീറ്റ് ചെയ്ത് ഉടനെ തന്നെ ആ പാൽ എന്ത് ചെയ്യുന്നു, അത് കൂളിംഗ് സെഷനിലേക്ക് പോകുന്നു. കൂളിംഗ് സെഷനിൽ നമ്മൾ ഒന്നുകിൽ വാട്ടറോ അല്ലെങ്കിൽ ഹീറ്റോ സ്റ്റീം അങ്ങനെയൊക്കെയുള്ള ഇതൊക്കെ വെച്ചിട്ടാണ് എന്ത് ചെയ്യുന്നത്, ഹീറ്റ് ചെയ്യുന്നത്. ഹീറ്റ് ചെയ്തതിന് ശേഷം തന്നെ പെട്ടെന്ന് നമ്മൾ കൂൾ ചെയ്യുന്നുണ്ട്. നന്നായി 5 ഡിഗ്രി സെൽഷ്യസിൻ്റെയോ അല്ലെങ്കിൽ അതിന് താഴെയോ ആയിട്ട് നന്നായിട്ട് കൂൾ ചെയ്യുന്നു. കൂൾ ചെയ്തതിന് ശേഷം അത് പിന്നെ പോകുന്നത് റീജനറേഷനിലാണ്. റീജനറേഷൻ പ്ലേറ്റിന്റെ പ്രശ്നം ഇതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, ചിലപ്പോൾ നമ്മൾ ചെയ്തതെങ്ങാനും നല്ല രീതിയിലല്ല ചെയ്തത് എങ്ങനെയാണെങ്കിൽ അതെന്ത് ചെയ്യുന്നു, വീണ്ടും ഹീറ്റിങ്ങിലേക്ക് പോയി അത് ഹീറ്റ് ചെയ്ത് കൂൾ ചെയ്ത് വീണ്ടും വരാൻ വേണ്ടിയിട്ടുള്ള പ്രോസസ്സാണ് റീജനറേഷൻ. റീജനറേഷനിൽ എന്ന് പറയുന്നത് നന്നായിട്ട് ഇത് ചെക്ക് ചെയ്യുന്നു എന്നുള്ളതാണ്. ഈ പ്രോസസ്സ് കറക്റ്റ് ആയിട്ടാണോ ചെയ്തിരിക്കുന്നത് എന്നുള്ളത് നോക്കും. അത് തെറ്റാണെങ്കിൽ എന്ത് ചെയ്യുന്നു, വീണ്ടും അത് പോകുന്നു എന്നുള്ളതാണ്. പിന്നെ അവസാനം ഹോൾഡിംഗ് സെഷൻ ആണ് ഉള്ളത്. പിന്നെ ഹോൾഡിംഗ് എന്ന് പറയുന്നത് ഹീറ്റിങ്ങിന്റെ ഇടയിലും ഹോൾഡിംഗ് ഉണ്ട് കേട്ടോ. അപ്പൊ അങ്ങനെയുള്ള 4 സെഷനിലായിട്ടാണ് ഹീറ്റിംഗ്, കൂളിംഗ്, റീജനറേഷൻ, ഹോൾഡിംഗ് എന്ന് പറയുന്നത്. അപ്പൊ അതാണ് ഇത് തന്നിരിക്കുന്നത്. പ്രീ ഹീറ്റിംഗ് ഇതാണ്. ഇത് നമ്മൾ പറഞ്ഞു ഏതാണ്, പ്ലേറ്റ് ടൈപ്പ് ഹീറ്റ് എക്സ്ചേഞ്ചർ മൗണ്ട് ചെയ്തിട്ടുള്ള കാര്യത്തിൽ വെച്ചിട്ടാണ്. പിന്നെ ഇത് entire process is automated and is ideal for large scale handling for 5000 liter or higher ഒക്കെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഇതിൽ ചെയ്യാൻ പറ്റും. എന്താണ് എൻ്റെ പ്രോസസ് ഓട്ടോമേറ്റഡ് ആയിട്ട് ചെയ്യുന്നത്, പ്രോസസ്സും 5000 ലിറ്ററിന്റെ മുകളിലൊക്കെ നമുക്ക് ഇത് ചെയ്യാൻ പറ്റും. പ്രീ ഹീറ്റിംഗ്, ഹീറ്റിംഗ്, ഹോൾഡിംഗ്, പിന്നെ പ്രീ കൂളിംഗ് എല്ലാം ചെയ്യാൻ ഈ ഒരു സാധനം തന്നെ മതിയാവും എന്നുള്ളതാണ്. നമ്മൾ നേരത്തെ പറഞ്ഞത് തന്നെയാണ് ഇതിൽ വരുന്നത്. അപ്പോൾ നിങ്ങൾ ഇതൊന്ന് വായിച്ചു നോക്കുക. ഇതിന്റെ PDF ഞാൻ എന്ത് ചെയ്യാം, നമ്മുടെ ടെലഗ്രാം ചാനലിൽ ഇട്ടേക്കാം. അപ്പോൾ നിങ്ങൾ ഇതാക്കുക. അപ്പോൾ നിങ്ങൾ ഒരു കാര്യം ശ്രദ്ധിക്കുക, PSC ELINTന്റെ ഒഫീഷ്യൽ ചാനലിൽ നിങ്ങൾ മെമ്പർ ആയാൽ മാത്രമേ നിങ്ങൾക്ക് A to Z മുഴുവനായിട്ട് നമ്മൾ ആദ്യം മുതലേ ഇട്ട PDFs നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ. നിങ്ങൾ PSC ELINTന്റെ ചാറ്റ് ഗ്രൂപ്പിലാണ് നിങ്ങൾ ജോയിൻ ചെയ്യുന്നതെങ്കിൽ നിങ്ങൾ ജോയിൻ ചെയ്തതിന് ശേഷം ഇടുന്ന PDF മാത്രമേ നിങ്ങൾക്ക് ചിലപ്പോൾ കിട്ടത്തുണ്ടാവുള്ളൂ. എനിക്ക് ഉറപ്പില്ല, അങ്ങനെ ചിലർ പറയുന്നത് കേട്ടു. അപ്പോൾ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ പെട്ടെന്ന് തന്നെ അവിടെ ചോദിക്കാനും നിൽക്കേണ്ട, PSC ELINTന്റെ ഒഫീഷ്യൽ ചാനൽ എന്ന് പറഞ്ഞിട്ട് തന്നെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൽ നിങ്ങൾ ജോയിൻ ചെയ്യുക. ആ സമയത്ത് നിങ്ങൾക്ക് A to Z ആയിട്ടുള്ള എല്ലാ PDFും അതിൽ അവൈലബിൾ ആയിരിക്കും എന്നുള്ളതാണ് കേട്ടോ. ഇത് നമ്മൾ നേരത്തെ പറഞ്ഞ സാധനം തന്നെയാണ്, നമ്മുടെ ടെക്സ്റ്റിൽ ഇല്ല. അപ്പോൾ അത് എങ്ങനെയാണ് അതിൻ്റെ ഇതാക്കിയിട്ട് എന്നുള്ളത് ജസ്റ്റ് പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾ വേണ്ടവരെ ഒന്ന് വായിച്ചു നോക്കുക. നമ്മൾ നേരത്തെ പറഞ്ഞത് തന്നെയാണ് കേട്ടോ. പിന്നെ മൂന്നാമത്തെ പാസ്ചറൈസേഷൻ ആണ് ബോട്ടിൽ പാസ്ചറൈസേഷൻ. ബോട്ടിൽ പാസ്ചറൈസേഷനിൽ എന്താണ്, ഒരു റോ മിൽക്ക് ഒരു ടൈറ്റ്ലി സീൽ ചെയ്തിരിക്കുന്നു ഒരു ക്യാപ്പിൽ ഒരു ബോട്ടിൽ അടച്ചു വെച്ചിട്ട് അതിനെന്ത് ചെയ്യുന്നു, 63 to 66 ഡിഗ്രി സെൽഷ്യസിൽ 30 മിനിറ്റ്സിൽ, നമ്മൾ നേരത്തെ നമ്മുടെ ഇത് പറഞ്ഞതുപോലെ തന്നെയാണ്, ലോ ടെമ്പറേച്ചർ ലോങ് ടൈം വെച്ചിട്ടുള്ളത് തന്നെയാണ് ബോട്ടിൽ പാസ്ചറൈസേഷനും. പക്ഷെ അത് ബോട്ടിലാണ് എന്നുള്ളത് മാത്രമേ ഇതിന്റെ വ്യത്യാസമുള്ളൂ. എന്നിട്ട് എന്ത് ചെയ്യുന്നു, ഇത് വാട്ടർ സ്പ്രേയോ അങ്ങനെയൊക്കെ ഇത് കൊടുത്തിട്ട് എന്ത് ചെയ്യുന്നു, ടെമ്പറേച്ചർ ഡിക്രീസ് ചെയ്യുന്നു. അങ്ങനെയാകുമ്പോൾ എന്ത് ചെയ്യുന്നു, നമ്മുടെ പ്രൊഡക്റ്റും ബോട്ടിലും രണ്ടും കൂടെ കൂൾ ചെയ്യുന്ന ഒരു സംഭവമാണ് ബോട്ടിൽ പാസ്ചറൈസേഷൻ എന്ന് പറയുന്നത്. ഓക്കെ, നേരത്തെ തന്നെ അതിൽ ബോട്ടിലേക്ക് ആക്കുന്നു, എന്നിട്ട് ബോട്ടിലും കൂൾ ചെയ്യുന്നു, അതുപോലെ നമ്മുടെ പ്രൊഡക്റ്റും കൂൾ ചെയ്യുന്നു എന്നുള്ളത് മാത്രമേ ബോട്ടിൽ പാസ്ചറൈസേഷനിൽ വ്യത്യാസമുള്ളൂ. പിന്നെയുള്ളതാണ് വാക്വം പാസ്ചറൈസേഷൻ. വാക്വം പാസ്ചറൈസേഷന്റെ വേറൊരു പേരാണ് വാക്രിയേഷൻ. വാക്രിയേഷൻ എന്ന് പറയുന്നത് മിൽക്കിന്റെ ക്രീമിന് അണ്ടർ റെഡ്യൂസ്ഡ് പ്രഷറിൽ ഡയറക്റ്റ് സ്റ്റീം വെച്ചിട്ടാണ് ഇത് ചെയ്യുന്നത്. പാസ്ചറൈസേഷൻ ഓഫ് മിൽക്ക് ഓർ ക്രീം അണ്ടർ റെഡ്യൂസ്ഡ് പ്രഷറിലാണ്, പ്രഷർ കുറച്ചിട്ട് അതെന്ത് ചെയ്യുന്നു, ഡയറക്റ്റ് സ്റ്റീമിൽ ഹീറ്റ് ചെയ്യുന്നതിനെയാണ് വാക്വം പാസ്ചറൈസേഷൻ എന്ന് പറയുന്നത്. അപ്പോൾ ഇതിന് യൂസ് ചെയ്യുന്ന പിന്നെ എക്യുപ്മെന്റ് ആണ് നമ്മൾ വാക് ക്രിയേറ്റർ എന്ന് പറയുന്നത്. വാക് ക്രിയേറ്റർ എന്നാണ് ഇതിന് യൂസ് ചെയ്യുന്ന എക്യുപ്മെന്റിനെ പറയുന്നത്. ഇതിന്റെ പ്രോസസ്സിന് പറയുന്ന പേരാണ് വാക് ക്രിയേഷൻ. ഓക്കെ, വാക്വത്തിന് വെച്ചിട്ട് പാസ്ചറൈസേഷൻ ചെയ്യുമ്പോൾ വാക് ക്രിയേഷൻ. ഓക്കെ, അതിന്റെ എക്യുപ്മെന്റ് എന്ന് പറയുന്നത് വാക് ക്രിയേറ്റർ. സിമ്പിൾ ആണ്.
പിന്നെ ഇതിന്റെ അഡ്വാൻറ്റേജസ് എന്തൊക്കെയാണ്? പാസ്ചറൈസേഷനും മിൽക്ക് സേഫ് കൺസെപ്ഷൻ. ഓക്കെ, സേഫ് നമുക്ക് പിന്നെ സേഫ് ആയിട്ട് കുടിക്കാൻ കഴിയുന്ന മിൽക്കിലേക്ക് ഇത് കൊണ്ടുവരുന്നു. പിന്നെ ഇതിലെ ഡിസീസ് പ്രൊഡ്യൂസിങ് ഓർഗാനിസം ആയിട്ടുള്ള ട്യൂബർകുലോസിസ്, ടൈഫോയിഡ്, ഡിഫ്തീരിയ അങ്ങനെയുള്ള എല്ലാം എന്തെങ്കിലും മിൽക്കിൽ പ്രസന്റ് ആണെങ്കിൽ അതിനെയൊക്കെ എന്ത് ചെയ്യുന്നു? നമ്മൾ ഡിസ്ട്രോയ് ചെയ്യുന്നുണ്ട്. പിന്നെ അപ്രോക്സിമേറ്റ് 99% ഓഫ് ബാക്ടീരിയയും ഈസ്റ്റും മോൾഡും ഒക്കെ എന്ത് ചെയ്യുന്നുണ്ട്? പാസ്ചറൈസേഷനിലൂടെ ഡിസ്ട്രോയ് ചെയ്യാൻ നമുക്ക് കഴിയും. പിന്നെ ഈസി ട്രാൻസ്പോർട്ട്, മിൽക്ക് കീപ്പിംഗ് ക്വാളിറ്റി സൂക്ഷിച്ചുകൊണ്ട്, എന്താണോ നമ്മുടെ മിൽക്കിന്റെ ക്വാളിറ്റി, അതിന്റെ വൈറ്റമിൻസ്, മിനറൽസ് അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം സൂക്ഷിച്ചുകൊണ്ട് തന്നെ അതെന്ത് ചെയ്യുന്നു? നമുക്ക് ട്രാൻസ്പോർട്ട് ചെയ്യാൻ, ഈസി ആയിട്ട് ട്രാൻസ്പോർട്ട് ചെയ്യാൻ പറ്റുന്നു ലോങ് ഡിസ്റ്റൻസിൽ. ഇതൊന്നും ചെയ്യാത്തതാണെങ്കിൽ നമുക്ക് ഷോർട്ട് ഡിസ്റ്റൻസിൽ മാത്രം, കുറഞ്ഞ സമയത്തേക്ക് മാത്രമേ ഇത് കണ്ടാമിനേറ്റ് ചെയ്യാതെ നിൽക്കത്തുള്ളൂ. പക്ഷേ ഇത് അങ്ങനെയല്ല, നമുക്ക് എന്ത് ചെയ്യാം? കീപ്പിംഗ് ക്വാളിറ്റി ഈസ് ഇംപ്രൂവ് ചെയ്യുന്നു. അത് എന്ത് ചെയ്യുന്നു? ഈസി ട്രാൻസ്പോർട്ട് ഓഫ് മിൽക്ക്, ലോങ് ഡിസ്റ്റൻസിൽ നമുക്ക് മിൽക്ക് എന്ത് ചെയ്യാൻ പറ്റും? ട്രാൻസ്പോർട്ട് ചെയ്യാൻ കഴിയുന്നു എന്നുള്ളതാണ്. പാസ്ചറൈസ്ഡ് മിൽക്ക് ഓർ ക്രീം എന്താണ്? ഡിസൈർഡ് ടൈപ്പ് ഓഫ് റൈപ്പനിങ് ക്യാൻ ബി ഒബ്റ്റൈൻഡ് മോർ എഫക്റ്റീവ്ലി. ഇത് ഒന്നും കൂടെ എഫക്റ്റീവ് ആയിട്ട് ഇതാക്കാൻ പറ്റും പാസ്ചറൈസ്ഡ് മിൽക്ക് ഓർ ക്രീം ആണെങ്കിൽ. പിന്നെ പാസ്ചറൈസേഷൻ എലിമിനേറ്റ് അൺഡിസൈറബിൾ ടേൺസ് ഫ്രം മിൽക്ക്. അൺഡിസൈർ ആയിട്ടുള്ള എല്ലാ പദാർത്ഥങ്ങളും എന്ത് ചെയ്യുന്നുണ്ട്? പാസ്ചറൈസേഷൻ എലിമിനേറ്റ് ചെയ്യുന്നുണ്ട്. പിന്നെ ഇതൊക്കെ നേരത്തെ പറഞ്ഞത് തന്നെയാണ്. മോർ യൂണിഫോം ക്വാളിറ്റിയിലായിരിക്കും ഉണ്ടാവുക. പാസ്ചറൈസ്ഡ് പ്രോഡക്റ്റ് എന്ന് പറയുന്നത് യൂണിഫോം ക്വാളിറ്റിയിലായിരിക്കും ഉണ്ടാവുക എന്നുള്ളതാണ്. നേച്ചർ ഓഫ് ഫ്ലേവർ ഓഫ് മിൽക്ക് നോട്ട് അഫക്റ്റഡ് ബൈ പാസ്ചറൈസേഷൻ. പാസ്ചറൈസേഷൻ ചെയ്തതുകൊണ്ട് മിൽക്കിന്റെ ടേസ്റ്റോ അല്ലെങ്കിൽ അതിന്റെ നാച്ചുറൽ ആയിട്ടുള്ള ഫ്ലേവറോ ഒന്നും എന്ത് ചെയ്യുന്നില്ല? പോകുന്നില്ല എന്നുള്ളതാണ്. പിന്നെ പാസ്ചറൈസേഷൻ ഡിസ്ട്രോയ്സ് ലിപ്പേസ് എൻസൈംസ് ഓർ വിച്ച് ഈസ് റെസ്പോൺസിബിൾ ടു റാൻസിഡിറ്റി ഓഫ് മിൽക്ക്. മിൽക്കിന്റെ റാൻസിഡിറ്റിക്ക് കാരണമാകുന്ന, റാൻസിഡിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കറിയാം, എന്തോ ഒരു ഇതായിട്ടുള്ള ചില ഇതിന് മാത്രം ഉണ്ടാവും, ഒരു സ്മെല്ലിന്റെയും അങ്ങനെയുള്ള ഒരു ടേസ്റ്റ് വ്യത്യാസമുള്ള മിൽക്ക്. അത് നമ്മൾ ഇതാക്കി എടുക്കുന്ന സമയത്ത് തന്നെ ഉണ്ടാവും. നമ്മൾ പശുവിൽ നിന്ന് കറന്നെടുക്കുന്നത് അത് എന്ന് പറയുന്നത് നമ്മുടെ മോസ്റ്റ് ഹൈജീനിക് അല്ലാത്ത, നല്ല ഹൈജീനിക് പ്രാക്ടീസസ് അല്ലാത്ത ക്ലീൻ മിൽക്ക് പ്രൊഡക്ഷനിൽ വരുന്ന പ്രശ്നമാണ് റാൻസിഡിറ്റി എന്ന് പറയുന്ന പ്രശ്നം. അപ്പൊ അത് നമ്മൾ ക്ലീൻ മിൽക്ക് പ്രൊഡക്ഷനിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ പിന്നെ റാൻസിഡിറ്റിയോ അങ്ങനെ എന്തെങ്കിലും റെസ്പോൺസിബിൾ ആയിട്ടുള്ള എന്തെങ്കിലും കാര്യം ഉണ്ടെങ്കിൽ അതും കൂടെ എന്ത് ചെയ്യുന്നുണ്ട്? പാസ്ചറൈസേഷന്റെ സമയത്ത് ഡിസ്ട്രോയ് ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ്. പിന്നെ ഒബ്ജക്റ്റീവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓർഗാനിസം ഡെവലപ്പിംഗ് പാസ്ചറൈസ്ഡ് മിൽക്ക് ഫോം ഹാർംഫുൾ പ്രോഡക്റ്റ്. ഏതൊക്കെയാണ്? സ്ട്രെപ്റ്റോകോക്കസ് തെർമോഫിലസ്, എസ് ലിക്വിഫേസിയസ്, എം കാൻഡിഡസ് വേരിയൻ ആൻഡ് എം ലൂട്ടിയസ്. അങ്ങനെയുള്ള എല്ലാ ഓർഗാനിസംസിനെയും എന്ത് ചെയ്യുന്നു? ഓർഗാനിസം ഡെവലപ്പിംഗ് പാസ്ചറൈസ്ഡ് മിൽക്ക്, അത് എന്തെല്ലാം ഹാർംഫുൾ ആയിട്ടുള്ള പ്രൊഡക്റ്റിനെയൊക്കെ കൊല്ലുക എന്നുള്ളത് തന്നെയാണ് എന്ത് ചെയ്യുന്നത്? പാസ്ചറൈസേഷന്റെ ഒബ്ജക്റ്റീവ് എന്ന് പറയുന്നത്. ഇൻഫൻസ് ഡു നോട്ട് ഡെവലപ്പ് സോ വെൽ ഓൺ പാസ്ചറൈസ്ഡ് ആസ് ഓൺ റോ മിൽക്ക്. Product of bacterial growth are not destroyed. Pasteurization may be used to mask dirty milk. Dirty milk ന്റെ ഒരു മാസ്ക് തന്നെയാണ് എന്ന് വേണമെങ്കിൽ പറയാം പാസ്ചറൈസേഷൻ. പാസ്ചറൈസേഷൻ bring about chemical changes in milk, cause precipitate of calcium and phosphorus. ഇതൊന്നും നമുക്ക് ശരിക്കും അതേപോലെ അങ്ങ് നോക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഇത് നമ്മുടെ ടെക്സ്റ്റിലൊന്നും അധികം ഇതായിട്ടില്ല. എന്താണ്? വൈറ്റമിൻ ഡിന്റെയും കെന്റെയും വൈറ്റമിൻ സിന്റെയും ഒക്കെ ഒരു ചെറിയൊരു പാർഷ്യൽ ഡിസ്ട്രക്ഷനും കൂടെ പാസ്ചറൈസേഷൻ ചെയ്യുന്നുണ്ട് കേട്ടോ. അത് സിസ്റ്റത്തിനനുസരിച്ചിട്ടാണ്, ഡിപ്പെൻഡിങ് ഓൺ ദി സിസ്റ്റം ആണ്. അപ്പൊ ഇത് നമ്മൾ അധികം നോക്കണ്ട, അത്യാവശ്യമാണെന്ന് തോന്നുന്നവർ മാത്രം നോക്കിയാൽ മതി കേട്ടോ. പിന്നെ വരുന്നതാണ് തെർമൈസേഷൻ. തെർമൈസേഷൻ ഞാൻ നേരത്തെ പറഞ്ഞു, നമുക്ക് ഇമ്പോർട്ടൻ്റ് അല്ല, നമ്മുടെ സിലബസിൽ അങ്ങനെ പറഞ്ഞിട്ടില്ല. പക്ഷെ ഇതാണ് 63 എന്ന് നമ്മൾ ഒന്നും നോക്കിയൊക്കെ ഒരു വഴിക്ക് പോവുമല്ലേ, നമുക്ക് പോകുന്ന സമയത്ത് എന്താ ചെയ്യുക? എല്ലാം കൂടെ ഒന്നങ്ങ് നോക്കിയിട്ട് പോവാം എന്നുള്ളതാണ് തെർമൈസേഷന്റെ പ്രത്യേകത. നോക്കുക, 63 to 65 ഡിഗ്രി സെൽഷ്യസിൽ 15 സെക്കൻഡിലാണ്. എന്നിട്ട് അത് ഉടനെ തന്നെ 4 ഡിഗ്രി സെൽഷ്യസിലോ അതിന്റെ ബിലോയോ ആയിട്ട് എന്ത് ചെയ്യുക? നമ്മൾ കൂൾ ചെയ്യുകയും ചെയ്യുക. അത്രമാത്രം നിങ്ങൾ പിന്നെ ഓർത്തിരുന്നാൽ മാത്രം മതി. പിന്നെ അൾട്രാ പാസ്ചറൈസേഷൻ. അൾട്രാ പാസ്ചറൈസേഷന് വരുന്നത് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ അൾട്രാ പാസ്ചറൈസേഷൻ ചെയ്യാനുള്ള പ്രധാന കാരണം എന്ന് പറയുന്നത് നമ്മുടെ ഷെൽഫ് ലൈഫ് നന്നായിട്ട് കൂട്ടുക എന്നുള്ളതാണ് ഏറ്റവും കൂടുതൽ അൾട്രാ പാസ്ചറൈസേഷന്റെ ഒബ്ജക്റ്റീവ് ആയിട്ട് വരുന്നത് എന്നുള്ളതാണ്. അപ്പോൾ
എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ മിൽക്കിനെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും 15-30 ദിവസം വരെ കേടുകൂടാതെ നിർത്താൻ പറ്റും. അതാണ് അൾട്രാ പാസ്ചറൈസേഷനിലൂടെ വരുന്നത് എന്നുള്ളതാണ്. ഇത് എങ്ങനെ അച്ചീവ് ചെയ്യുന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ 115-130 ഡിഗ്രി സെൽഷ്യസിലോ 2-4 സെക്കൻഡ് മാത്രം ഹീറ്റ് ചെയ്യുക. ഓക്കെ, 115 മുതൽ 130 ഡിഗ്രി സെൽഷ്യസ് വരെ അത്രയും ഹീറ്റിൽ എന്ത് ചെയ്യുന്നു 2-4 സെക്കൻഡിൽ മാത്രം നമ്മൾ ഹീറ്റ് ചെയ്യുന്നു. എന്നിട്ട് എന്ത് ചെയ്യുന്നു അത് പെട്ടെന്ന് തന്നെ 4 ഡിഗ്രി സെൽഷ്യസിന് താഴെയുള്ള ടെമ്പറേച്ചറിൽ എന്ത് ചെയ്യുന്നതാണ് 4 ഡിഗ്രി സെൽഷ്യസ് അതിന് താഴെയുള്ള ടെമ്പറേച്ചറിൽ നമ്മൾ കൂൾ ചെയ്യുകയാണ്. അപ്പോൾ എക്സ്ട്രീംലി ഹൈ ലെവൽ ഓഫ് ഹൈജീനിക് പ്രാക്ടീസസ് ടു ഫോളോ during production of maintenance of temperature lower than 5 degrees Celsius during distribution of such a product. ഭയങ്കര ഹൈജീനിക് പ്രൊഡക്ഷനിലൊക്കെയാണ് നമ്മൾ ഇത് യൂസ് ചെയ്യുന്നത്. അൾട്രാ പാസ്ചറൈസ്ഡ് പ്രൊഡക്റ്റ് പാക്ഡ് ഇൻ പ്രീ സ്റ്റെറിലൈസ്ഡ് കണ്ടെയ്നേഴ്സിലാണ്. ഇത് ഓർത്തിരിക്കുക, അൾട്രാ പാസ്ചറൈസ്ഡ് പ്രൊഡക്റ്റ് പാക്ക് ചെയ്തിരിക്കുന്നത് പ്രീ സ്റ്റെറിലൈസ്ഡ് കണ്ടെയ്നറിലായിരിക്കണം. അത് റെഫ്രിജറേഷനിലും കൂടെ നടക്കിയിരിക്കണം. അത് എങ്ങനെയാണെങ്കിൽ എന്ത് ചെയ്യാൻ പറ്റും നമ്മുടെ ഷെൽഫ് ലൈഫ് ഒന്നും കൂടെ എക്സ്റ്റെൻഡ് ചെയ്യാൻ പറ്റും. ശരിക്കും 15 മുതൽ 30 ദിവസം വരെ എന്ത് ചെയ്യാൻ പറ്റും അൾട്രാ പാസ്ചറൈസേഷനുള്ളത് നിൽക്കും. അതൊന്നും കൂടെ കുറച്ചും കൂടെ ഷെൽഫ് ലൈഫ് കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ എന്ത് ചെയ്യുന്നത് പ്രീ സ്റ്റെറിലൈസ്ഡ് കണ്ടെയ്നേഴ്സിലും അതുപോലെ റെഫ്രിജറേഷനിലൊക്കെ ഇത് സൂക്ഷിക്കുന്നത്. അങ്ങനെയാകുമ്പോൾ ഒന്നും കൂടെ ഇതിന്റെ ഷെൽഫ് ലൈഫ് ഒന്നും കൂടെ കൂടുമെന്നുള്ളതാണ്. ഇനി അടുത്തതാണ് അൾട്രാ ഹൈ ടെമ്പറേച്ചർ ട്രീറ്റ്മെന്റ്. അൾട്രാ ഹൈ ടെമ്പറേച്ചർ ട്രീറ്റ്മെന്റ് നമുക്ക് സിലബസിലുള്ളതാണ്, ഒന്ന് ഓർത്തിരിക്കുക. അൾട്രാ ഹൈ ടെമ്പറേച്ചർ ട്രീറ്റ്മെന്റ് ഇത് തന്നെയാണ് ഉള്ളത്. എന്താണ് 135-150 ഡിഗ്രി സെൽഷ്യസിൽ, അതും കുറച്ച് അത്യാവശ്യം പിന്നെ ടൈമും കൂടെ ഉണ്ട്. ഇത് ശരിക്കും ഒരു ചെറിയൊരു ഷോർട്ട് പ്രോസസ് ആണ്. ഇത് എന്ന് പറയുന്നത് കണ്ടിന്യൂസ് ആയിട്ട് ഒരു ക്ലോസ്ഡ് സിസ്റ്റത്തിലാണ് നമ്മൾ എന്ത് ചെയ്യുന്നത് ഇത് ചെയ്യുന്നത്. അതെന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ എയർബോൺ മൈക്രോ ഓർഗാനിസം പോലും എന്ത് ചെയ്യാൻ പാടില്ല, ഇത് വരാൻ പാടില്ല. എന്ന് പറയുന്നത് നമ്മുടെ ഈ 35-150 ഡിഗ്രി സെൽഷ്യസ് ആയിട്ടുള്ള 135-150 ഡിഗ്രി സെൽഷ്യസ് ആയിട്ടുള്ള ടെമ്പറേച്ചർ നമ്മൾ 1 മുതൽ 6 സെക്കൻഡ് വരെ കൊടുത്ത് അത് പിന്നെ കൂൾ ചെയ്യുന്ന ആ ഒരു പ്രോസസ്സ് എന്ന് പറയുന്നത് നമ്മൾ നടത്തുന്നത് ഒരു ക്ലോസ്ഡ് സിസ്റ്റത്തിലാണ്. ആ ക്ലോസ്ഡ് സിസ്റ്റത്തിലേക്ക് ആവുമ്പം എന്ത് ചെയ്യില്ല, അവിടെ ഒരു എയർബോൺ ഓർഗാനിസംസും വരില്ല. അപ്പൊ ഒന്നും കൂടെ എന്ത് ചെയ്യാൻ പറ്റും, ഇതിന്റെ ഒരു പിന്നെ ഹീറ്റിങ്ങും കൂളിങ്ങും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നടക്കുന്ന സമയത്ത് നമ്മൾ വാക്വത്തിലും കൂടെ നടക്കുമ്പം എന്താവും, ഒന്നും കൂടെ അത് ഷെൽഫ് ലൈഫ് ഒക്കെ നമുക്ക് പിന്നെ കുറച്ചും കൂടെ കിട്ടും എന്നുള്ളതാണ്. അപ്പൊ ഇത് തന്നെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഇങ്ങനെ ചെയ്യുന്നത് കിട്ടുന്ന മിൽക്ക് പ്രൊഡക്റ്റും നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, അൾട്രാ ഹൈ ടെമ്പറേച്ചറിൽ ചെയ്യുന്ന മിൽക്ക് പ്രൊഡക്റ്റും നമുക്ക് റൂം ടെമ്പറേച്ചറിൽ തന്നെ നമുക്ക് 2 മുതൽ 6 മാസം തന്നെ നമുക്ക് ഒരു ബാക്ടീരിയൽ ഗ്രോത്തും ഇല്ലാതെ നമുക്ക് സൂക്ഷിക്കാം എന്നുള്ളതാണ്. അപ്പൊ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഏകദേശം നമ്മുടെ ഗീയുടെ ഒക്കെ കേസ് തന്നെ എടുക്കാം. നമ്മൾ ഗീ ഒക്കെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും 2 മുതൽ 6 മാസം വരെ നമുക്ക് സൂക്ഷിക്കാൻ പറ്റും. അത് നമ്മുടെ റൂം ടെമ്പറേച്ചറിൽ തന്നെ നമുക്ക് സൂക്ഷിക്കാൻ പറ്റും എന്നുള്ളതാണ്. അതിന് പ്രധാന പ്രോസസ്സാണ് അൾട്രാ ഹൈ ടെമ്പറേച്ചർ എന്ന് പറയുന്നത്. ഓക്കെ, 135-150 ഡിഗ്രി സെൽഷ്യസിൽ അത് ഹീറ്റ് ചെയ്യുന്നു. ഏതെല്ലാം 1 to 6 സെക്കൻഡിൽ മാത്രം നടത്തുകയാണ് ചെയ്യുന്നത്. അപ്പൊ ഇതിനെയാണ് നമ്മൾ എന്ത് ചെയ്യുന്നത് അൾട്രാ ഹൈ ടെമ്പറേച്ചറിൽ ഓർക്കുക. അപ്പൊ ഇത് ഷെൽഫ് ലൈഫ് നന്നായിട്ട് കൂട്ടും. 2 to 6 മന്ത് വിതൗട്ട് റെഫ്രിജറേഷനിലൂടെ എന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ വേറെ റൂം ടെമ്പറേച്ചറിൽ നമുക്ക് സൂക്ഷിക്കാം. അത് എന്ത് ചെയ്യാൻ പറ്റും അവിടെ. അപ്പം 2 to 6 മന്ത്സ് എന്ത് ചെയ്യാൻ പറ്റില്ല, നമ്മുടെ ബാക്ടീരിയൽ ഗ്രോത്ത് ഒന്നും ഇതിന് സംഭവിക്കില്ല എന്നുള്ളതാണ് അൾട്രാ ഹൈ ടെമ്പറേച്ചർ ട്രീറ്റ്മെന്റിന്റെ പ്രത്യേകത. പിന്നെ അടുത്തതാണ് നമുക്ക് സിമ്പിൾ ആയിട്ടുള്ള കാര്യമാണ് സ്റ്റെറിലൈസേഷൻ. സ്റ്റെറിലൈസേഷൻ എന്ന് പറയുന്നത് മൈക്രോ ഓർഗാനിസംസ് അതുപോലെ സ്പോർസ് വെജിറ്റേറ്റീവ് ഫോംസ് ഇതൊക്കെ എന്ത് ചെയ്യുന്നു, അതിന്റെ എല്ലാ കാര്യങ്ങളും നമ്മൾ നേരത്തെ പാസ്ചറൈസേഷനിൽ മൈക്രോ ഓർഗാനിസംസിനെ മാത്രം പറഞ്ഞു. അപ്പൊ അതിനെന്തെങ്കിലും സ്പോർസ് ഉണ്ടെങ്കിൽ അത്, പിന്നെ വെജിറ്റേറ്റീവ് ഫോംസ് അങ്ങനെയുള്ള എല്ലാം ഡിസ്ട്രോയ് ചെയ്യാൻ പറ്റുന്നതാണ്. ഇനി ഏതൊരു സ്റ്റോറേജ് കണ്ടീഷനിൽ എന്ന് വെച്ചാൽ നമ്മൾ റൂം ടെമ്പറേച്ചറിലായാലും അങ്ങനെ വേറെ ഏത് കണ്ടീഷനിലും നമ്മൾ വെക്കുകയാണെങ്കിലും ഈ പാല് സൂക്ഷിക്കുകയാണെങ്കിലും ഇവിടെ എന്ത് ചെയ്യാൻ പറ്റില്ല, ബാക്ടീരിയ അഫക്റ്റ് ചെയ്യില്ല. എങ്ങനെയാണെങ്കിൽ ബാക്ടീരിയ എന്ത് ചെയ്യില്ല, നമ്മുടെ മിൽക്കിനെ സ്പോയിൽ ചെയ്യില്ല എന്നുള്ളതാണ് എന്ത് ചെയ്യുന്നത് സ്റ്റെറിലൈസേഷൻ പ്രോസസ്സിലൂടെ ഇതാക്കുന്നത്. അപ്പൊ സ്റ്റെറിലൈസേഷൻ പ്രോസസ്സിലൂടെ വന്നിരിക്കുന്ന മിൽക്കിനെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, മിൽക്ക് പ്രൊഡക്റ്റും മിൽക്ക് പ്രൊഡക്റ്റും എന്ത് ചെയ്യാൻ പറ്റും, റൂം ടെമ്പറേച്ചറിൽ നമുക്കൊരു 15 ഡേയ്സിനും താഴെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു 10 to 15 ഡേയ്സ് ഒക്കെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും സ്റ്റെറിലൈസേഷനിലുള്ളത് റൂം ടെമ്പറേച്ചറിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും. ഡേറ്റ് ഓഫ് മാനുഫാക്ചറിൽ നോക്കണേ, ഡേറ്റ് ഓഫ് മാനുഫാക്ചറിൽ നിന്ന് 15 ഡേയ്സ് വരെ അല്ലെങ്കിൽ 50 ഡേയ്സ് അല്ലെങ്കിൽ അതിന് താഴെയുള്ള ദിവസങ്ങളിൽ വരെ നമുക്ക് സ്റ്റെറിലൈസേഷനിലുള്ളതിനെ റൂം ടെമ്പറേച്ചറിൽ നമുക്ക് സൂക്ഷിക്കാൻ കഴിയും എന്നുള്ളതാണ്.
ഇനി സ്റ്റെറിലൈസേഷനും ഇത് പറയുന്ന പോലെ രണ്ട് തരത്തിലാണുള്ളത്. ഒന്ന് എന്ന് പറയുന്നത് ബോട്ടിൽ സ്റ്റെറിലൈസേഷൻ, നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെയാണ്. ഒന്നാമത്തേത് ബോട്ടിൽ സ്റ്റെറിലൈസേഷൻ, രണ്ടാമത് അൾട്രാ ഹൈ ടെമ്പറേച്ചർ സ്റ്റെറിലൈസേഷൻ. അപ്പൊ ഇതിന്റെ ഒക്കെ നമ്മൾ നോക്കേണ്ടത് എന്ന് പറയുന്നത് പിന്നെ ഇതിന്റെ ടെമ്പറേച്ചറും ടൈമും തന്നെയാണ്. ഓക്കെ, എന്താണ് ഗുഡ് ക്വാളിറ്റി മിൽക്ക് ആഫ്റ്റർ ഫിൽട്രേഷൻ. ആഫ്റ്റർ ഫിൽട്രേഷൻ is standardized to prescribed percentage of fat and solid not fat content ആണ്. ഫിൽട്രേഷനിലൂടെയാണ് നമ്മൾ അതിനെ ഫാറ്റും സോളിഡ് നോട്ട് ഫാറ്റ് കണ്ടന്റും നമ്മൾ നോക്കുന്നു. സ്റ്റാൻഡേർഡൈസ്ഡ് ആയിട്ടുള്ള നമ്മൾ നേരത്തെ പറഞ്ഞതാണല്ലോ 3.5 8.5%. നമ്മൾ ഓരോന്നിനും വ്യത്യാസമുണ്ട് അല്ലേ, 3.5 8.5 അല്ല എല്ലാത്തിനും ഉള്ളത് എന്ന് പറഞ്ഞതുപോലെ അത് ഓരോന്നിന്റെയും വ്യത്യാസമുള്ള സ്റ്റാൻഡേർഡൈസ്ഡ് ആയിട്ടുള്ള അതിന്റെ ഫാറ്റ് പെർസെന്റേജും സോളിഡ് നോട്ട് ഫാറ്റ് പെർസെന്റേജ് നമ്മൾ നോക്കുക. എന്നിട്ട് അത് എന്ത് ചെയ്യുന്നു, പ്രീ ഹീറ്റ് ചെയ്യുന്നു. 60 ഡിഗ്രി സെൽഷ്യസിൽ പ്രീ ഹീറ്റ് ചെയ്യുന്നു. പ്രീ ഹീറ്റ് ചെയ്തതിനു ശേഷം അതിനെ ഹോമോജനൈസേഷൻ നടക്കുന്നു. ഹോമോജനൈസേഷൻ നടത്തിയതിനു ശേഷം നമ്മൾ സാനിറ്റൈസ്ഡ് ആയിട്ടുള്ള നല്ലൊരു ബോട്ടിൽ, ഓർക്കുക മിൽക്ക് ആദ്യം പ്രീ ഹീറ്റ് ചെയ്യണം. പ്രീ ഹീറ്റ് ചെയ്തതിനു ശേഷം, പ്രീ ഹീറ്റ് ചെയ്യുന്നത് എത്ര ഡിഗ്രി സെൽഷ്യസിലാണ്, 60 ഡിഗ്രി സെൽഷ്യസിലാണ് പ്രീ ഹീറ്റ് ചെയ്യേണ്ടത്. ഈ പ്രീ ഹീറ്റ് ചെയ്തതിനു ശേഷം അത് എന്ത് ചെയ്യുന്നു, ഹോമോജനൈസേഷൻ നടത്തുന്നു. ഈ ഹോമോജനൈസേഷൻ നടത്തിയതിനു ശേഷം എന്ത് ചെയ്യുന്നു, ഇത് നമ്മുടെ ക്ലീനും സാനിറ്റൈസ്ഡ് ആയിട്ടുള്ള നല്ല വൃത്തിയുള്ള ഒരു ബോട്ടിലേക്ക് കയറ്റിയതിന് അതിന് എന്നിട്ട് എന്ത് ചെയ്യണം, ക്രൗണിൽ കോക്സ് വെച്ചിട്ട് നന്നായി അടച്ചിക്കുക, സീൽ ചെയ്ത് വെക്കുക. ബോട്ടിലേക്ക് നിറയ്ക്കേണ്ടത് തന്നെ എങ്ങനെയാണ്, പ്രീ ഹീറ്റ് ചെയ്തിട്ടാണ്. 60 ഡിഗ്രി സെൽഷ്യസ് ഹീറ്റ് ചെയ്തതിന് ശേഷം മാത്രം, അതിനുശേഷം ഹോമോജനൈസേഷൻ ചെയ്തതിന് ശേഷം ബോട്ടിലേക്ക് കയറ്റുക, ബോട്ടിൽ നിറയ്ക്കുക, ബോട്ടിൽ നന്നായി അടച്ചു വെക്കുക. എന്നിട്ട് ഈ ബോട്ടിലിനെ നമ്മൾ എന്ത് ചെയ്യുന്നു, സ്റ്റെറിലൈസ് ചെയ്യുന്നു. അത് എത്ര ഡിഗ്രി സെൽഷ്യസിലാണ്, 108 മുതൽ 111 ഡിഗ്രി സെൽഷ്യസ് വരെ 25 മുതൽ 30 മിനിറ്റ് വരെ നമ്മൾ ചൂടാക്കണം എന്നുള്ളതാണ്. 108 111 ഡിഗ്രി സെൽഷ്യസ് എത്തിക്കഴിഞ്ഞു കഴിഞ്ഞാൽ അപ്പം നിർത്തലല്ല, അത് 25 മുതൽ 30 മിനിറ്റ് വരെ അത് ഇങ്ങനെ ഫോളോ ചെയ്തുകൊണ്ടേയിരിക്കണം. 108 മുതൽ 111 ഡിഗ്രി സെൽഷ്യസിൽ 25 മുതൽ 30 മിനിറ്റ് വരെ നമ്മൾ ചൂടാക്കിക്കൊണ്ടേയിരിക്കുക. ഇത് എന്നിട്ട് ശേഷം എന്ത് ചെയ്യുന്നു, അത് പതുക്കെ നമ്മുടെ റൂം ടെമ്പറേച്ചറിൽ നമ്മൾ കൂളായിട്ട് നിൽക്കാൻ വേണ്ടിയിട്ട് ഇതാക്കുക. അപ്പൊ ഇങ്ങനെ കൂളാക്കാൻ വേണ്ടിയിട്ട് അപ്പോൾ നമുക്കറിയാം 25-30 മിനിറ്റ് വരെ 108 മുതൽ 111 ഡിഗ്രി സെൽഷ്യസിൽ വരെ നമ്മൾ ഇങ്ങനെ ചെയ്തുകൊണ്ട് നിൽക്കുകയാണെങ്കിൽ ഇതിന്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ഈ റിസൾട്ടന്റ് ആയിട്ടുള്ള മിൽക്കിന് ഒരു ബ്രൗണിഷ് കളർ കിട്ടും എന്നുള്ളതാണ്. ബോട്ടിൽ സ്റ്റെറിലൈസേഷനിൽ വരുന്നതാണ് ബ്രൗണിഷ് കളർ. എന്ത് ചെയ്യും, അതിന് വരും. അതിനൊരു കുക്ക് ചെയ്ത ഒരു ടേസ്റ്റും കൂടെ ഇതിന് മാറും. ഇതിന്റെ ടേസ്റ്റും കളറും ഒക്കെ മാറും എന്നുള്ളതാണ് ബോട്ടിൽ സ്റ്റെറിലൈസേഷന്റെ പ്രത്യേകത. പക്ഷെ ഓർത്തിരിക്കണം, ആ സ്റ്റെറിലൈസ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ വളരെ എഫക്റ്റീവ് ആണ്, ഒന്നും അതിലുണ്ടാവില്ല എന്നുള്ളതാണ്. 108 മുതൽ 111 ഡിഗ്രി സെൽഷ്യസ് വരെ 25 മുതൽ 30 മിനിറ്റ് വരെയാണ് ഇതുണ്ടാവുക. പിന്നെയുള്ളതാണ് അൾട്രാ ഹൈ ടെമ്പറേച്ചർ സ്റ്റെറിലൈസേഷൻ. അൾട്രാ ഹൈ ടെമ്പറേച്ചർ സ്റ്റെറിലൈസേഷൻ എന്ന് പറയുന്നത് മിൽക്ക് ഹീറ്റഡ് ടു ടെമ്പറേച്ചർ ഓഫ് 135 to 150 ഡിഗ്രി സെൽഷ്യസിലാണ്. അത് 1 to 8 സെക്കൻഡിലാണ്. മിൽക്ക് ഈസ് ഹീറ്റഡ് ടു എ ടെമ്പറേച്ചർ ഓഫ് 135 to 150 ഡിഗ്രി സെൽഷ്യസിലാണ്. നമ്മൾ നേരത്തെ പറഞ്ഞതിനോട് ഏകദേശം സിമിലർ തന്നെയാണ്. 1 മുതൽ 8 സെക്കൻഡ് വരെ 135 മുതൽ 150 ഡിഗ്രി സെൽഷ്യസ് വരെ ഇവിടെ എന്ത് ചെയ്യുന്നു, സ്റ്റെറിലൈസേഷൻ ചെയ്യുന്നതാണ് അൾട്രാ ഹൈ ടെമ്പറേച്ചറിൽ. അത് 8 സെക്കൻഡ് ഒക്കെ ഉള്ളൂ. നമ്മൾ സമയം കൂടുന്നതിനനുസരിച്ചാണ് ഇത് എന്ത് ചെയ്യുന്നത്, ഒരു ബ്രൗണിഷ് കളറും അതുപോലെ അതിന്റെ കുക്കിംഗ് ടേസ്റ്റ് ഒക്കെ വരുന്നത്. അപ്പൊ ഇത് എന്ന് പറയുന്നത് 1 to 8 സെക്കൻഡ് മാത്രമേ ഉള്ളൂ. അപ്പൊ അത്രയും കുറഞ്ഞ സമയത്തായതുകൊണ്ട് തന്നെ എന്ത് ചെയ്യുന്നില്ല, അതിന്റെ കളറിനൊന്നും വലിയ ചേഞ്ച് വരില്ല എന്നുള്ളതാണ്. ബ്രൗണിഷ് കളറൊന്നും വരില്ല. നമ്മൾ സാധാരണ ഇതിന് ചെറിയൊരു ചേഞ്ച് മാത്രമേ ഇതിന് വരുള്ളൂ. ലെസ് ചേഞ്ച് ഇൻ കളറാണ്. ഫ്ലേവർ, കെമിക്കൽ പ്രോപ്പർട്ടീസ് എന്നും എന്തില്ല, അധികം ചേഞ്ചസ് വരുന്നില്ല എന്നുള്ളതാണ് അൾട്രാ ഹൈ ടെമ്പറേച്ചർ സ്റ്റെറിലൈസേഷന്റെ പ്രത്യേകത എന്നുള്ളത്. അപ്പം നമ്മൾ രണ്ട് കാര്യം പറഞ്ഞു, ബോട്ടിൽ സ്റ്റെറിലൈസേഷനും അതുപോലെ അൾട്രാ ഹൈ ടെമ്പറേച്ചർ സ്റ്റെറിലൈസേഷനും. ഇത് രണ്ടും ഇമ്പോർട്ടന്റ് തന്നെയാണ്. അപ്പോൾ ഈ രണ്ട് ടോപ്പിക്കും പാസ്ചറൈസേഷൻ ആണ് സ്റ്റെറിലൈസേഷൻ ആണ് ഇമ്പോർട്ടന്റ് ആണ്. ഇമ്പോർട്ടന്റ് അല്ലാത്ത ഭാഗങ്ങൾ ഞാൻ പറഞ്ഞിട്ടുണ്ട്, എന്നാലും അതൊന്ന് വായിച്ചു നോക്കാം. PDF എല്ലാം നിങ്ങൾക്ക് എന്താണ് നമ്മുടെ ടെലഗ്രാം ചാനലിൽ അവൈലബിൾ ആണ്. അപ്പോൾ നിങ്ങൾ അതിൽ നോക്കുക, മുഴുവനായിട്ട് തന്നെ പഠിക്കാൻ വേണ്ടി ശ്രമിക്കുക. താങ്ക് യു ഓൾ, താങ്ക് യു വെരി മച്ച്. പിന്നെ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്യണേ. നിങ്ങളുടെ സപ്പോർട്ടാണ് എൻ്റെ വിജയം എന്ന് പറയുന്നത്. താങ്ക് യു ഓൾ.